हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्ण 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 हरे हरे, हरे राम राम हरे हरे। हरे कृष्ण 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 हरे हरे, हरे राम राम हरे हरे। हरे कृष्ण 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 हरे हरे, हरे राम राम हरे हरे। हरे कृष्ण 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 हरे हरे, हरे राम राम हरे हरे। हरे कृष्ण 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 हरे हरे, हरे राम राम हरे हरे। हरे कृष्ण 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 हरे हरे, हरे राम राम हरे हरे। हरे कृष्ण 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 हरे हरे, हरे राम राम हरे हरे। हरे कृष्ण प्रभु जी। हरे कृष्ण माता जी, हरे कृष्ण, प्रणाम എല്ലാവർക്കും. हरे कृष्ण प्रणाम प्रभु जी। हरे कृष्ण। हरे कृष्ण. हरे कृष्ण प्रभु जी। हरे कृष्ण. प्रणाम हरे कृष्ण എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. നമുക്ക് ആദ്യം പ്രാർത്ഥനയിലേക്ക് കടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദ്രയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ, ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തി ഭവതി നഷ്ടകി. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി. യത്കൃപതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരു ദീനദാരിണം ശ്രീചൈതന്യമീശ്വരം. വജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ചലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം ദദാതി സ്വപാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ. ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിതം തം സജീവം സാദൈവം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹനലളിതാ ശ്രീവിശാഖാനിം താം സാഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ. ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേച്ഛ കൃപാ സിന്ധിഭ്യേവ ച പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമോ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനെ. നമസ്തേ സാരസ്വദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. പ്രഭാത് की जय, गुरुदेव की जय, आनंद गौर वैष्णव भक्तर की जय. ഹരേ കൃഷ്ണ, പ്രണാമം. നമുക്ക് ഇന്ന് 17ാമത്തെ അധ്യായം നമ്മുടെ ക്വസ്റ്റ്യൻ ആൻസർ ഞാനൊരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് സ്റ്റാർട്ട് ചെയ്യാം. എല്ലാവരും നോക്കിയെന്ന് വിചാരിക്കുന്ന ക്വസ്റ്റ്യൻ ഞാൻ വിട്ടിട്ടുണ്ടായിരുന്നു ഇന്നലെ. ഹരേ കൃഷ്ണ. എല്ലാവരും വീഡിയോ ഓൺ ചെയ്യാൻ പറ്റുന്ന ഒരു വീഡിയോ ഓൺ ചെയ്തോ. ഹരേ കൃഷ്ണ. 17ാമത്തെ അധ്യായം എന്ന് പറയുന്നത് ശ്രദ്ധാവിഭാഗങ്ങൾ. ഇതാണ് 17ാമത്തെ അധ്യായത്തിന്റെ പേര്. ശ്രദ്ധാവിഭാഗങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മൾ ബേസിക്കായിട്ട് പറഞ്ഞത് ഇത്രേ ഉള്ളൂ. കാരണം നമ്മളെ വിശ്വാസങ്ങൾ, പലതരം വിശ്വാസങ്ങളുണ്ട്. അപ്പൊ അതിനെ പറ്റിയിട്ടുള്ള വിവരണമാണ് ഈ അധ്യായത്തിൽ കൊടുത്തിട്ടുള്ളത്. നമുക്ക് പലതരം ദേവന്മാരെ ആരാധിക്കാം, അതുപോലെ തന്നെ ഏത് ലെവലിൽ നമുക്ക് ആരാധന, ഈ അസുരന്മാരെ ആരാധിക്കാം, അല്ലെങ്കിൽ ഭഗവാനെ ആരാധിക്കാം, അങ്ങനെ പല രീതിയിൽ ആരാധനക്രമം സാത്വികമായിട്ടുണ്ട്, അതേപോലെ തന്നെ താമസികമായിട്ടുള്ള ആരാധനക്രമങ്ങളുണ്ട്, അതുപോലെ തന്നെ രജോ ലെവലിലുള്ള ആരാധനക്രമങ്ങളുണ്ട്, പലതരത്തിലുള്ള ആരാധനാ രീതികളുണ്ട്. അതുപോലെ തന്നെ ഭഗവാനെ തന്നെ പല രീതിയിൽ ആരാധിക്കാം. നമുക്ക് വ്യക്തിഗത രൂപത്തിൽ ആരാധിക്കാം, അവ്യക്തിഗത രൂപത്തിൽ ആരാധിക്കാം. അങ്ങനെ പല രീതിയിലെ ആരാധന വിഭാഗങ്ങളുണ്ട്. അതിനെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് ഈ അധ്യായത്തിൽ പറഞ്ഞിട്ടുള്ളത്.
ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. 17ാമത്തെ അധ്യായത്തിലെ ആദ്യത്തെ ശ്ലോകം ഭഗവാൻ അർജുനൻ പറയുന്നതാണ്. ആരാ വായിക്കുന്ന വെച്ച് വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അർജുന ഉവാച ये शास्त्रविधिमुद्यस्ते यजन्ते श्रद्धयान्विताः तेषां निष्ठा तु का कृष्णा सप्तमाहो रजस्तमः. അർജുനൻ ചോദിച്ചു, അല്ലയോ കൃഷ്ണ, ശാസ്ത്രവിദ്യകളെ ഒന്നും പിന്തുടരാതെ തങ്ങളുടെ സ്വന്തം ഭാവനയനുസരിച്ച് ആരാധന ചെയ്യുന്നവരുടെ സ്ഥിതി എന്താണ്? സത്വരജ തമോ ഗുണങ്ങളിൽ ഏതാണ് അവരിൽ കാണുന്നത്? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇതിൽ അർജുനൻ ചോദിക്കുന്ന ആദ്യത്തെ ചോദ്യം, ശാസ്ത്രവിധമുശ്ചർജ യജന്തോ ശ്രദ്ധയാനിതോ തേഷ്ടോ നിഷ്ഠത്ത കൃഷ്ണ സത്തോ മോഹ രജസ്തമ. അർജുനൻ ചോദിക്കുക, അല്ലയോ കൃഷ്ണ, ശാസ്ത്രവിദ്യകളെ ഒന്നും പിന്തുടരാതെ തങ്ങളുടെ സ്വന്തം ഭാവന അനുസരിച്ച് ആരാധന ചെയ്യുന്നവരുടെ സ്ഥിതി എന്താണ്? സത്വരജസ്തമങ്ങളിൽ ഏതാണ് അവരിൽ കാണുന്നത്? ഇപ്പൊ നിങ്ങൾക്ക് തന്നെ ഇതിന്റെ ആൻസർ അറിയാൻ പറ്റുമല്ലോ, എന്തായിരിക്കും? കാരണം ശാസ്ത്രവിധി അനുസരിച്ച് പിന്തുടരാത്തവരുടെ ആരാധന സ്ഥിതി ശരിയാണോ തെറ്റാണോ? തെറ്റാണ്. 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 അതാണ് കാര്യം. അപ്പൊ നമുക്ക് ശാസ്ത്രവിദ്യ അനുസരിച്ചോ കാര്യങ്ങള് നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്യാൻ പാടില്ല. നമ്മുടെ ഇഷ്ടത്തിന് ശാസ്ത്രവിദ്യകളെ മാറ്റിമറിക്കാനുള്ള പവർ ഇല്ല, അങ്ങനെ ചെയ്യാൻ കഴിയില്ല. അതാണ്. അപ്പൊ അത് തന്നെ അർജുനൻ ചോദിക്കുന്നത്. അപ്പൊ ഇതിൽ തന്നെ സത്വ രജസ് തമസ് ഗുണങ്ങൾ ഉണ്ടാവും. എല്ലാവരിലുള്ള കാര്യങ്ങൾ അല്ലെ, നമ്മളിൽ എല്ലാവരും സത്വ രജസ് തമസ് ഗുണങ്ങളിലുണ്ട്. അത് ചില സമയത്ത് മാറി മറിഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. അതിന് മുഴുവൻ സമയം നമ്മൾ സത്വഗുണത്തിലേക്ക് നമ്മൾ ഉയരണം. അങ്ങനത്തെ കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പൊ ഇതിൽ ചോദിക്കുന്ന ചോദ്യം, അർജുനൻ ചോദിക്കുന്ന ചോദ്യം ഭാവാർത്ഥിപ്പാണ്. പൂർണ്ണ വിശ്വാസത്തോടെ ഏതെങ്കിലും ഒരു ആരാധനക്കനുസരിച്ച് പോലും ജ്ഞാനത്തിന്റെ നിലയിലേക്ക് ഉയരുകയും ക്രമേണ സന്തുഷ്ടം പരിപൂർണ്ണയിലെത്തുകയും ചെയ്യുമെന്ന് 4-31 ശ്ലോകത്തിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്താ ഇതിൽ പറഞ്ഞത്? പൂർണ്ണ വിശ്വാസത്തിൽ ഏതെങ്കിലും ഒരു ആരാധനക്രമം, അത് നമ്മളിഷ്ടത്തിനല്ല. അതാണ് ശ്രദ്ധിക്കുന്നത്. നമ്മളിഷ്ടത്തിനല്ല ചെയ്യേണ്ടത്. ശാസ്ത്രത്തിൽ പറഞ്ഞിട്ടുള്ള പല രീതിയിലുള്ള ആരാധനക്രമങ്ങളുണ്ട്. അത് ഏതെങ്കിലും ഒരു ആരാധനക്രമം നമ്മൾ ഫോളോ ചെയ്യണം. അല്ലാണ്ട് ഇന്നത് ഫോളോ ചെയ്യണം എന്ന് പറയുന്നില്ല. അത് 4-ാം അധ്യായത്തിലും അല്ലെങ്കിൽ 6-ാം അധ്യായത്തിലും ധ്യാനയോഗം ഒക്കെ പഠിക്കുന്നുണ്ട്. അഷ്ടാംഗ യോഗം ഒക്കെ പറയുമ്പോൾ അതൊരു ആരാധനക്രമം തന്നെയാണ്. ഏതെങ്കിലും ഒരു ആരാധന, അതിന് നമ്മുടെ ഏതെങ്കിലും ഒരു സമ്പ്രദായം, ഏതെങ്കിലും ഒരു ഗുരു പരമ്പര, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഭഗവാനിലേക്ക് എത്തേണ്ട ഏതെങ്കിലും ഒരു മെത്തേഡ്. അഷ്ടാംഗ യോഗം ഉണ്ട് മെയിൻ ആയിട്ട്. പിന്നെ അനവധി മാർഗങ്ങളുണ്ട് നമുക്ക് എത്താൻ വേണ്ടിയിട്ടുള്ളത്. ഏതെങ്കിലും ഒരു മെത്തേഡില് അതിന് ആരാധനക്രമം അനുസരിച്ച് ആയിരിക്കണം, നമ്മൾ ശാസ്ത്രവിദ്യ അനുസരിച്ചായിരിക്കണം നമ്മൾ പോകേണ്ടത്. അങ്ങനെ പോയി കഴിഞ്ഞാൽ അവൻ തീർച്ചയായിട്ടും ക്രമേണ ശാന്തിയുടെയും ക്ഷേമത്തിന്റെയും അത് പരിപൂർണ അവസ്ഥയിൽ എത്തിച്ചേരും. നമ്മൾ അതിന് പറഞ്ഞ ഇന്ന മെത്തേഡ് ഇന്നതേ പോയാൽ വഴിയില്ല, നമുക്ക് പല വഴിയുണ്ട്. ഏതെങ്കിലും വഴി, പക്ഷെ എന്താണ്, അത് ശാസ്ത്രം അപ്രൂവ് ചെയ്തിട്ടുള്ള വഴിയായിരിക്കും. അല്ലെങ്കിൽ നമ്മൾ വഴിതെറ്റിപ്പോകും. നമ്മുടെ ഇഷ്ടത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റാത്തില്ല. ശാസ്ത്രവിഹിതങ്ങളല്ല പ്രമാണങ്ങളെ പിന്തുടരാൻ അസുരൻ എന്നും വേദപ്രമാണ വിശ്വാസത്തിൽ അനുസരിക്കുന്നതിന് ദേവൻ എന്നും പ്രഖ്യാപിക്കുന്നു. അപ്പൊ നമ്മൾ ഇഷ്ടത്തിന് ആരാധനക്രമങ്ങളൊക്കെ സ്വീകരിച്ച് ചെയ്തു കഴിഞ്ഞാൽ അതിന് ആസുര്യമായിട്ടുള്ള സ്വഭാവമായിരിക്കും. മറ്റേത്, അതായത് ശാസ്ത്രവിധിയോട് കൂടിയിട്ടുള്ള ശാസ്ത്ര പ്രമാണങ്ങളോടുകൂടി നമ്മൾ ചെയ്യുകയാണെങ്കിൽ അതിനെ അവരെ ദേവൻ എന്നും പറയുന്നു. അപ്പൊ ആസുര്യരാണ് ശരിക്കും ഇങ്ങനെ എന്റെ ഇഷ്ടത്തിനുള്ള ദേവതാ സങ്കല്പങ്ങളൊക്കെ ഉണ്ടാക്കി പൂജിക്കണം കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ആസുര്യ ഗുണമാണ്. ദൈവിക ഗുണമുള്ളവർ കറക്റ്റ് ഏതെങ്കിലും ഒരു ആരാധനക്രമം സ്വീകരിച്ച് അതിലൂടെയാണ് ഭഗവാനെ പ്രാർത്ഥിക്കുക. ഒരു മനുഷ്യന് ഈശ്വരഭാവനെ സങ്കല്പിച്ച് വിശ്വസിച്ചു പോരുന്ന അവരിലുള്ള സത്വഗുണ രജോ തമസ് എന്ന് മുന്നിട്ട് നിൽക്കുന്ന അവർക്ക് ജീവിതത്തിൽ പരിമളം നേടാൻ കഴിയുമോ? അതായത് നമ്മൾ തന്നെ ഭഗവാനിലേക്ക് പ്രാർത്ഥിക്കുമ്പോൾ അല്ലെങ്കിൽ ആരാധനക്രമങ്ങൾ, നമ്മൾ പല രീതിയിലുള്ള ആരാധന രീതികൾ നമ്മൾ എന്തുകൊണ്ട് സ്വീകരിക്കുന്നു? അപ്പൊ എന്താണ്, നമുക്കറിയാം എല്ലാതും ഏറ്റവും നല്ല ഭക്തിയോഗം ആണെങ്കിലും എല്ലാവരും ആ രീതി സ്വീകരിക്കണമെന്നില്ല. അപ്പൊ അത് തന്നെ പറഞ്ഞ രജോ തമോ സത്വ ഗുണങ്ങളായിട്ട് ബന്ധപ്പെട്ടിരിക്കും നമ്മൾ സ്വീകരിക്കുന്ന ആരാധനക്രമം. നമുക്ക് രജോ ഗുണമാണെങ്കിൽ അങ്ങനത്തെ രീതിയിലുള്ള ദേവത സങ്കല്പത്തെ ഇഷ്ടപ്പെടും, അങ്ങനത്തെ രീതിയിലുള്ള ആരാധനക്രമങ്ങൾ നമുക്ക് ഇഷ്ടപ്പെടും. തമോ ഗുണമാണെങ്കിൽ അങ്ങനത്തെ രീതിയിലുള്ള ആരാധനക്രമങ്ങൾ, അങ്ങനത്തെ രീതിയിലുള്ള സമ്പ്രദായങ്ങൾ നമുക്ക് ഇഷ്ടപ്പെടാം. സത്വഗുണമാണെങ്കിൽ അതേ രീതിയിലുള്ള കാര്യങ്ങളായിരിക്കും നമുക്ക് ഇഷ്ടപ്പെടാം. അതാണ് അതിന്റെ പൂർണ്ണത, അതാണ് അതിന്റെ കാര്യം. അടുത്ത 2-ാമത്തെ ശ്ലോകം ശ്രീ ഭഗവാൻ പറയുന്നത്. ഹരേ കൃഷ്ണ. ശ്രീ ഭഗവാനുവാച
ത്രിവിധാ ഭവതി ശ്രദ്ധ ദേഹിനാം സാ സ്വഭാവച സാത്വികി രാജസി ചൈവ താമസി ചേതി താം ശൃണു. ശ്രീ ഭഗവാൻ പറഞ്ഞു, ശരീരസ്ഥനായ ജീവാത്മാവിന്റെ പൂർവാർജിത പ്രകൃതി ഗുണങ്ങൾക്കനുസരിച്ച് അതിന്റെ വിശ്വാസം സാത്വികമോ രാജസികമോ താമസികമോ ആയിത്തീരുന്നു. ഇതേപ്പറ്റി കേൾക്കൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇതിൽ അടുത്ത് ഭഗവാൻ പറഞ്ഞു കൊടുക്കണേ എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് എന്നുള്ള കാര്യമാണ് പറഞ്ഞത്. ത്രിവിധാ ഭഗവതി ശ്രദ്ധ ദേഹിനം സദസ്വഭാവജ സ്വാത്വികി രാജസി ചൈവ താമസിം ചേതി ശൃണു. ശ്രീ ഭഗവാൻ പറഞ്ഞു, ശരീരസ്ഥനായ ജീവാത്മാവിന്റെ പൂർവാർജിത പ്രകൃതി ഗുണങ്ങൾക്ക് അനുസരിച്ച് അതിന്റെ വിശ്വാസം സാത്വികമോ രാജസികമോ താമസികമായിരുന്നു. ഇതിനെപ്പറ്റി കേൾക്കൂ. അപ്പൊ എന്താണ് പറഞ്ഞത്? നമ്മളാ ചെയ്ത പൂർവാർജിതമായിട്ടുള്ള പല കാര്യങ്ങളും നമ്മൾ ചെയ്തിട്ടുണ്ടാവാം. അത് കഴിഞ്ഞ ജന്മത്തിലും ഈ ജന്മത്തിലും പല കാര്യങ്ങളും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം. അപ്പൊ അത് നമ്മുടെ പ്രകൃതിക്ക് അനുസരിച്ചായിരിക്കും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം, അല്ലെ? അപ്പൊ ഈ 3 ഗുണങ്ങളിൽ ഏതെങ്കിലും ഒന്നിനും ഉയർച്ച ഉണ്ടായിരിക്കാം. സാത്വിക ഗുണത്തിന് രജോ ഗുണത്തിനൊക്കെ ആയിരിക്കാം. അതെന്ന് പറഞ്ഞാൽ അതിന്റെ വിശ്വാസം സാത്വികമോ രാജസികമോ താമസികമായിരിക്കാം. അതിനെ കുറച്ചടുത്ത് ഞാൻ പറഞ്ഞത്. അപ്പൊ അതിനോട് ബന്ധപ്പെട്ടായിരിക്കും നമ്മുടെ വിശ്വാസങ്ങൾ വരുന്നത്. ശാസ്ത്രോക്ത നിയമങ്ങൾ നിബന്ധന അറിഞ്ഞിട്ടും അലസത കാരണം അവ അനുസരിക്കാത്തത് ഭൗതിക പ്രകൃതങ്ങൾ നിയന്ത്രണത്തിലുള്ളത് കൊണ്ടാണ്. അതായത് ഇപ്പൊ നമുക്ക് പല കാര്യങ്ങളും അറിയാം. സപ്പോസ് അപ്പൊ നമ്മൾ അറിഞ്ഞാലും ചിലപ്പോൾ നമ്മൾ അതിൽ അലസത കാട്ടാം. കാരണം നമുക്ക് ഈ ദേവനെ നമ്മളിപ്പോ ഭഗവാനെ തന്നെ ആരാധിക്കണം, സിമ്പിൾ ആയിട്ട് പറഞ്ഞു ഭഗവാനെ തന്നെ ആരാധിക്കണം, ഈ സമ്പ്രദായങ്ങൾ പിന്തുടരാം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ അതിൽ നിന്ന് വ്യതിചലിക്കാനുള്ള സാധ്യതയുണ്ട്. അതിനുള്ള കാരണം എന്ന് പറഞ്ഞാൽ നമ്മളിലുള്ള സത്വ രജസ് തമോസ് ഗുണങ്ങൾ കൊണ്ടാണ് എന്നാണ് പറയുന്നത്. സത്വ രജസ് തമോട് തങ്ങളുടെ പൂർവ്വ കർമ്മങ്ങൾ അനുസരിച്ച് ഒരു പ്രത്യേക ഗുണത്തോടെ സ്വഭാവം അവർക്കുണ്ട്. അപ്പൊ നമ്മൾക്കുള്ള സത്വ രജസ് തമസ് ഗുണങ്ങൾ ഏതിലാണ് മുന്നിട്ട് നിൽക്കുന്നത് അതിനനുസരിച്ചുള്ള ഒരു പ്രത്യേക സ്വഭാവം അല്ലെങ്കിൽ ഒരു ഗുണം നമ്മൾക്ക് കിട്ടും. അതിനനുസരിച്ച് നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും, അതായത് വിശ്വാസം മാത്രമല്ല നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും അതിനോട് ബന്ധപ്പെട്ടിട്ടായിരിക്കും എന്നാ പറയുന്നത്. വിശ്വാസനായ ഒരു അജ്ഞാത്മ ഗുരുവിനോട് ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് നിബന്ധനകൾക്കും ശാസ്ത്ര പ്രമാണങ്ങൾക്കും അനുസരിച്ച് ജീവിച്ച ഈ സ്വഭാവം മാറ്റാൻ സാധിക്കും. ക്രമേണ രജസിൽ നിന്ന് തമോ ഗുണത്തിൽ നിന്ന് സാത്വികതയിലേക്ക് വരാം. അപ്പൊ നമ്മൾ ചെയ്യുന്നത്, നമ്മൾ ഏതെങ്കിലും ഒരു സമ്പ്രദായത്തിൽ ഗുരു പരമ്പരയിൽ ആത്മീയ ഗുരുവിനെ നമ്മൾ സ്വീകരിച്ചതിന് ശേഷം ആ ഗുരുവിന്റെ രീതിയിൽ നമ്മൾക്ക് എല്ലാ കാര്യങ്ങളും, നമ്മുടെ ദിനചര്യകളും നമ്മുടെ വിശ്വാസങ്ങളും നമ്മുടെ സമ്പ്രദായങ്ങളും ഒക്കെ മാറ്റുകയാണെങ്കിൽ നമ്മ തീർച്ചയായിട്ടും നമ്മൾ തമോ ഗുണത്തിലാണെങ്കിലും രജോ ഗുണത്തിലാണെങ്കിലും സാത്വിക ഗുണത്തിലേക്ക് നമുക്ക് ഉയരാൻ കഴിയും. അതാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മളിപ്പോ നമ്മുടെ കൃഷ്ണബോധത്തിൽ ചെയ്യുന്നതും അത് തന്നെ. ആരാണ് തമോ, ആരാണ് രജ, ആരാണ് സത്യം എന്ന് അറിയില്ല. നമ്മുടെ എല്ലാവരെയും സാത്വിക ഗുണത്തിലേക്ക് കൊണ്ടുവരാൻ എല്ലാവരും ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതാണ് നമുക്ക് ചില കാര്യങ്ങൾ പറയുമ്പോ ചെയ്യാൻ പറ്റാത്തത് നമുക്കറിയാം, ചെയ്യണമെന്ന് അറിയാം, പക്ഷെ നമുക്ക് ചെയ്യാൻ പറ്റാത്തതിന്റെ കാരണം എന്ന് പറയുന്നത് നമ്മളിലുള്ള സത്വ രജസ് തമോ ഗുണങ്ങൾ കൊണ്ടാണ്. അപ്പൊ അത് ഒരു ഗുരുവിനോ അത് മാറ്റാൻ കഴിയുള്ളൂ. അപ്പൊ ഗുരുവിന്റെ നിർദ്ദേശങ്ങൾ പാലിക്കുക. ഒരു ടീച്ചർ ഒരു കുട്ടീനോട് മാത്സ് പഠിക്കണമെങ്കിൽ അത് നമുക്ക് കുറച്ചതിന് വർക്ക് ചെയ്യണം, അല്ലെ? അപ്പൊ ഒരു ഗുരു ഇല്ലാണ്ട് നമുക്ക് പഠിക്കാനും പറ്റില്ല എന്ന് പറഞ്ഞ പോലെ തന്നെയാണ്. അപ്പൊ ഒരു ഗുരുവിൽ കൂടി ആ ശാസ്ത്രവിധികൾ എന്താണ് അതിനനുസരിച്ച് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരുന്നാൽ തീർച്ചയായിട്ടും നമ്മൾ സാത്വിക ഗുണത്തിലേക്ക് നമ്മൾ എത്തിപ്പെടും. അടുത്ത ശ്ലോകം 3. ഹരേ കൃഷ്ണ. സത്വാനുരൂപാ സർവവിദ്യ ശ്രദ്ധാ ഭവതി ഭാരത ശ്രദ്ധാമയോ അയം പുരുഷോ യോ യശ്രദ്ധഃ സ ഏവ സ. വ്യത്യസ്തമായ പ്രകൃതി ഗുണങ്ങളിൽ സ്ഥിതി ചെയ്യുന്നതിനനുസരിച്ച് അല്ലയോ ഭാരതശ്രേഷ്ഠ, ഓരോ വ്യക്തിയും ഓരോ തരത്തിലുള്ള വിശ്വാസത്തെ വളർത്തിയെടുക്കുന്നു. താൻ ആർജിച്ച ഗുണങ്ങൾക്കനുസരിച്ച് ജീവസത്തകളെ ഓരോ പ്രത്യേക വിശ്വാസമുള്ളവയെന്ന് പറയപ്പെടുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇതിൽ പറയുന്നത് സത്വാനുരൂപ സർവസ്യ ശ്രദ്ധോ ഭവതി ഭാരത ശ്രദ്ധമയോയം പുരുഷോ യോ വ്യത്യസ്തമായ പ്രകൃതി ഗുണങ്ങളിൽ സ്ഥിതി ചെയ്യുന്നതിനനുസരിച്ച് അല്ലയോ ഭരതശ്രേഷ്ഠ, ഓരോ വ്യക്തിയും ഓരോ തരത്തിലുള്ള വിശ്വാസത്തെ വളർത്തിയെടുക്കുന്നു. താനാർജിച്ച ഗുണങ്ങൾക്കനുസരിച്ച് ജീവസത്ത ഓരോ പ്രത്യേക വിശ്വാസമുള്ളവരെന്ന് പറയപ്പെടുന്നു. അപ്പൊ എന്താണ്,
നമുക്കറിയാം, നമുക്ക് പ്രത്യേകിച്ച് വ്യത്യസ്ത പ്രകൃതി ത്രിഗുണങ്ങൾ നമുക്ക് ഉണ്ടാവും അല്ലെ. 3 ത്രിഗുണങ്ങളിൽ ചിലത് സത്തായിരിക്കും, ചിലപ്പോൾ രജസ്സായിരിക്കും, ചില താമസം. ഏതാണ് മുന്നിട്ട് നിൽക്കുന്നത് അതിനനുസരിച്ചൊരു വിശ്വാസം നമ്മൾ വളർത്തിയെടുക്കും. നമുക്ക് ഏതൊരു വ്യക്തിക്കും വിശ്വാസം ഉണ്ടായിരിക്കും. ആ വിശ്വാസങ്ങൾ എന്ന് പറഞ്ഞാൽ ഏത് ഗുണത്തിനോടാണ് കൂടുതൽ ബന്ധമുള്ളത് ആ ഗുണത്തിനോടനുസരിച്ചുള്ള വിശ്വാസമായിരിക്കും നമ്മൾ വളർത്തിയെടുക്കുക. പിന്നെ നമ്മൾ അത് ആർജിച്ചു കഴിഞ്ഞ് നമ്മൾ ആ വിശ്വാസം ആർജിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിനനുസരിച്ചുള്ള ആരാധനക്രമങ്ങളും നമ്മൾ സ്വീകരിച്ചുകൊണ്ടിരിക്കും. അതാണ് ഏതൊരാൾക്കും ഉണ്ടാകും പ്രത്യേകം ഒരു വിശ്വാസം. ഏതൊരു മനുഷ്യനും വിശ്വാസം ഉണ്ടായിരിക്കും. ആരായാലും ശരി, അത് സാത്വികമോ രാജസ്യമോ താമസികമോ എന്നത് അയാളുടെ ആർജിത സ്വഭാവത്തെ ആശ്രയിച്ചിരിക്കും. ആ വിശ്വാസം എന്ന് പറഞ്ഞ അതിന് നമ്മൾ സിമ്പിൾ ആയിട്ട് നോക്കിക്കഴിഞ്ഞാൽ അറിയാം. ഇപ്പോഴത്തെ ഭൗതിക ലോകത്തിൽ ചിലർക്ക് ഭഗവാൻ ശ്രീകൃഷ്ണനായിരിക്കും ഇഷ്ടം, ചിലർക്ക് ദുർഗാദേവിനായിരിക്കും ഇഷ്ടം, ചിലവരെ മനുഷ്യരെ തന്നെ ചിലർ പൂജിക്കുന്നവരുണ്ടാവും അല്ലെ. ചിലവർ ഭൂത പിശാചികൾ പൂജിക്കുന്നവരുണ്ടാവും. അങ്ങനെ ഏത് ലെവലിലുള്ള പല രീതിയിലുള്ള നമുക്ക് കാര്യങ്ങൾ കാണാം. അതിന്റെ കാരണം ഇതാണ്. അത് ഏതാണ് മുന്നിട്ട് നിൽക്കുന്നത് അതിനനുസരിച്ചുള്ള വിശ്വാസവും അതിനനുസരിച്ച് മാറും എന്നാണ് പറയുന്നത്. ഒരു തന്റെ പ്രത്യേക വിശ്വാസം അനുസരിച്ച് ആ മനുഷ്യൻ ചില വ്യക്തികളോട് സഹവസിക്കുകയും ചെയ്യും. കാരണം നമുക്കറിയാം, ഇപ്പൊ നമ്മൾ കൃഷ്ണബോധം എന്ന് പറയുമ്പോൾ എന്താണ്, നമ്മുടെ വിശ്വാസം ഭഗവാനിലേക്ക് വരുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടേതായ ഒരു സംഘം നമ്മൾ ക്രിയേറ്റ് ചെയ്യും അല്ലെ. അതേപോലെ തന്നെ എല്ലാ വിശ്വാസികളും അവരവരുടേതായ സംഘങ്ങൾ അവര് ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. നമ്മൾ മൗലികമായി ഭൗതിക പ്രകൃതി ഗുണങ്ങൾക്ക് അതീതമാണ്. എന്നാൽ പരമപുരുഷന് ബന്ധം പറഞ്ഞ ഭൗതിക പ്രകൃതിയാകുമ്പോൾ ബദ്ധരായി പ്രകൃതിയുടെ വൈവിധ്യങ്ങൾക്ക് വഴങ്ങി തൻ്റെതായ വ്യക്തിത്വം സ്വയം സൃഷ്ടിക്കുന്നു. അപ്പൊ ശരിക്കും നമ്മുടെ വ്യക്തിത്വം എന്ന് പറഞ്ഞത് എന്താണ്? അത് ഭൗതിക പ്രകൃതിയുടെ അതീതമാണ്, പ്രകൃതിക്ക് അതീതമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മ ഭൗതിക പ്രകൃതിയിലുള്ള ഒരു വസ്തുവല്ല. അത് കാരണം കൊണ്ടാണ് നമ്മുടെ ആത്മാവ് എന്ന് പറഞ്ഞത്, നമ്മുടെ മൂല്യ സ്വരൂപം എന്ന് പറഞ്ഞത് ഭഗവാന്റെ അംശമാണ്. അപ്പൊ അത് കാരണം കൊണ്ട് എന്താണ്, നമ്മൾ അതിൽ നിന്ന് അതീതനാണ് അല്ലെ, ഭൗതിക പ്രകൃതിയിൽ നിന്ന് അതീതനാണ്. പക്ഷെ എന്താ പ്രശ്നം എന്താണ്, നമ്മൾ ഭൗതിക ലോകത്തിലേക്ക് വരികയും ഇവിടത്തുള്ള സിറ്റുവേഷൻ അനുസരിച്ച് ഇവിടത്തുള്ള ചിന്താഗതി അനുസരിച്ച് നമ്മൾ മാറുകയും അതിനനുസരിച്ചുള്ള ഒരു ഗുണം നമുക്ക് ലഭിക്കുകയും ചെയ്യും. അത് ചിലപ്പോൾ സാത്വികം മുന്നിട്ട് നിൽക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ രജസ് മുന്നിട്ട് നിൽക്കുന്നതായിരിക്കാം, തമസ് എന്ത് തന്നെയായാലും അതിനോട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സ്വഭാവം നമ്മളിലേക്ക് വന്നിട്ടുണ്ടാവും. അപ്പൊ അതിനനുസരിച്ചുള്ള വിശ്വാസവും നമ്മളിലേക്ക് വരും. ശ്രദ്ധ അതാ വിശ്വാസം മൗലികമായ സത്വഗുണത്തിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. ഒരാളുടെ വിശ്വാസം ഒരു ദേവനിലോ ദേവനിലാക്കപ്പെട്ടവനിലോ ഒരു ഭാവന സൃഷ്ടിയിലാവട്ടെ ദൃഢവും പ്രബലമാണെങ്കിൽ ഭൗതികമായ സാത്വികമായ കർമ്മങ്ങൾക്ക് കാരണമായി തീരും. അപ്പൊ അതും ഇതുപോലെ തന്നെയാണ് നമ്മളെ കർമ്മങ്ങളെല്ലാം അതും എന്താണ്, നമ്മുടെ വിശ്വാസങ്ങളായിട്ട് ബന്ധപ്പെട്ടതായിരിക്കും. അപ്പൊ സാത്വിക ഗുണമുള്ള വ്യക്തികൾ എന്ന് പറഞ്ഞാൽ അവരുടെ വിശ്വാസങ്ങൾ സാത്വികമായിട്ടുള്ള ലെവലിൽ ആയതുകൊണ്ട് അവരെ കർമ്മങ്ങളും സാത്വികമായിട്ട് തന്നെ നടന്നുകൊണ്ടിരിക്കും. രജസ്സിന് അതേ രീതിയിലുള്ള കർമ്മങ്ങളും അവർ ചെയ്തുകൊണ്ടേയിരിക്കും. വിശ്വാസം എങ്ങനെ അതേപോലെ തന്നെ ആയിരിക്കും നമ്മുടെ കർമ്മങ്ങളും. അതാണ് നമ്മുടെ സാത്വിക ഗുണത്തിലേക്ക് നമ്മൾ ഉയരണം. അപ്പൊ നമ്മുടെ കർമ്മങ്ങളും അറിയാതെ തന്നെ സാത്വിക ഗുണത്തിലേക്ക് നമ്മൾ മാറും. ഓക്കെ, അടുത്ത ശ്ലോകം വായിച്ചോളൂ. 4-ാമത്തെ. വായിക്കും. ഹരേ കൃഷ്ണ. യജന്തേ സാത്വിക ദേവാൻ രക്ഷാംസി രാജസാഹ പ്രേതാൻ ഭൂതഗണാംശ്ചാന്യേ യജന്തേ താമസ ജനാഹ. സാത്വികരായ ജനങ്ങൾ ദേവന്മാരെയും രാജസ സ്വഭാവികൾ അസുരന്മാരെയും തമോ ഗുണ പ്രധാനികൾ ഭൂതപ്രേതങ്ങളെയും ആരാധിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇപ്പൊ ഇതിൽ ക്ലിയർ ആയിട്ട് പറഞ്ഞ് നമ്മളെ ഗുണം അനുസരിച്ചാണ്. അപ്പൊ ചിലർക്ക് ഇപ്പൊ നമ്മൾ എത്തിയിട്ട് നമുക്കറിയാം, ചിലർക്ക് ദുർഗദേവിനായിരിക്കും ഇഷ്ടം, ചിലർക്ക് പരമശിവനായിട്ടിരിക്കും, ചിലർക്ക് സുബ്രഹ്മണ്യസ്വാമിനായിട്ടിരിക്കാം, ചിലർക്ക് വീട്ടിലുള്ള ഭദ്രകാളിനായിരിക്കും ഇഷ്ടം, ചിലവർക്ക് ചില വ്യക്തികളോടായിരിക്കും ആഗ്രഹങ്ങൾ ഉണ്ടാവുക, ചിലവർക്ക് ഭൂതപ്രേത പിശാചികളോടായിരിക്കും ആരാധനാക്രമങ്ങൾ ഉണ്ടാവുക. അങ്ങനെ പല പല വിശ്വാസം. അതിന്റെ കാരണം എന്താണ്, നമ്മൾ ആർജിച്ച ഈ സത്വ രജസ് തമോ ഗുണങ്ങളാണെന്ന് പറയുന്നത്. ഇപ്പൊ സാത്വികരായ ജനങ്ങൾ ദേവന്മാരെയും രാജസ്യ സ്വഭാവങ്ങൾ അസുരന്മാരെയും തമോ ഗുണ പ്രധാനികൾ ഭൂതപ്രേതങ്ങളെയും ആരാധിക്കുന്നു. അപ്പൊ നമ്മൾ ഇതിൽ വേറെ രീതിയിൽ ഇൻഡയറക്റ്റ് ആയിട്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഭൂതപ്രേതാദികൾ ഉണ്ട് എന്ന് ഭഗവാൻ പറയുന്നു. നമ്മൾ അങ്ങനെയാണ്, നമ്മളെ ഭൂതം പ്രാതൊന്നും ഇല്ല എന്നൊക്കെ പറയുന്ന ഒരു കൺസെപ്റ്റ് നമ്മൾ ഇതിലുണ്ട് അല്ലെ.
അപ്പൊ ഭൂതപ്രതാദികൾ ഉണ്ട്. അത് നമ്മൾ മനസ്സിലാക്കണം. ഇത് മാറ്റണമെങ്കിൽ അതാണ് നമ്മളെ വീട്ടിൽ നമ്മൾ നാമം ജപിച്ചുകൊണ്ടിരിക്കണം എന്ന് പറയുന്നത്. കാരണം ഭൂതപ്രതാദികൾ രണ്ടും രണ്ട് വിശ്വാസങ്ങൾ തന്നെയാണ്. അപ്പൊ ഒരു വിശ്വാസം കയറി വരുമ്പോൾ അടുത്ത വിശ്വാസം അവിടെ നിന്ന് പോകും. സിമ്പിൾ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പൊ സത്വഗുണ അവസ്ഥയിൽ സാമാന്യ ദേവന്മാരുടെ ആരാധനയ്ക്ക് ബ്രാഹ്മണൻ, ശിവൻ, ചന്ദ്രൻ, സൂര്യൻ എന്നിങ്ങനെ ദേവന്മാർ പലരുണ്ട്. അപ്പൊ എന്നാൽ സാത്വഗുണമുള്ള വ്യക്തികൾ ദേവന്മാരെ ആരാധിക്കും. അതാണ് അവര് ബ്രഹ്മാവ്, ശിവൻ, ഇന്ദ്രൻ, ചന്ദ്രൻ, സൂര്യൻ, അങ്ങനെ പഞ്ചദേവ ഉപാസന എന്നാണ് അവര് പറയാ സാധാരണ. ഇപ്പൊ പഞ്ചദേവ എന്ന് പറയുമ്പോൾ പഞ്ചദേവ ഉപാസന എന്ന് പറയുമ്പോൾ ബ്രഹ്മാവ്, ശിവൻ, ഇന്ദ്രൻ, ചന്ദ്രൻ, സൂര്യൻ, അങ്ങനെയാണ്. പിന്നെ അതിനോട് ബന്ധപ്പെട്ടിട്ടുള്ള ദേവതമാരാണ് ഇതിൽ വരുന്നത്. ജനറൽ ആയിട്ട് ഇനീഷ്യൽ സ്റ്റേജിൽ അങ്ങനെ പറഞ്ഞു. പഞ്ചദേവ ഉപാസന എന്ന് പറയുമ്പോൾ ബ്രഹ്മാവ് ഉണ്ടാവും, ശിവൻ ഉണ്ടാവും, ഇന്ദ്രൻ ഉണ്ടാവും, ചന്ദ്രൻ ഉണ്ടാവും, സൂര്യൻ ഉണ്ടാവും. പിന്നെ അടുത്ത ലെവലിൽ ഇത് സാത്വഗുണമുള്ളവരുടെ ആരാധന. രാജസീയ സ്വഭാവങ്ങൾ എന്ന് പറഞ്ഞാൽ അവർക്ക് എന്താ ബെനിഫിറ്റ് കിട്ടുന്നത്, ആരൊക്കെയാണ് അവരെ പ്രാർത്ഥിക്കും. അതിന് ആയിരുന്നൊന്നുമില്ല. ഒരു മനുഷ്യനായാലും പ്രാർത്ഥിക്കും, അല്ലെങ്കിൽ മൃഗത്തിനായാലും പ്രാർത്ഥിക്കും. അവർക്ക് കാര്യം നടക്കണം. അതാണ് പറയുന്നത്. രജഗുണമുള്ള സ്വാഭാവിക പ്രതാപിയായ ഒരു മനുഷ്യന് ഈശ്വരൻ എന്ന് കരുതപ്പോകുന്നു. അവൻ ഈശ്വരൻ, ഒരു വ്യക്തിക്ക് എനിക്ക് എന്തെങ്കിലും ലഭിക്കുന്ന വെച്ചാൽ ഞാൻ അതിനെ ഈശ്വരന്, അവൻ എനിക്ക് വളരെ കാര്യങ്ങൾ സഹായിച്ചു, അവൻ എന്നെ എനിക്ക് ഈശ്വരനെ പോലെയാണ് എന്ന് പറഞ്ഞു. അപ്പൊ എന്റെ ആവശ്യം എനിക്ക് എന്തോ കിട്ടിയാണ്ടിരിക്കുന്നു. അത് കാരണം കൊണ്ട് ഞാൻ അത് ആരൊക്കെയെന്നും, ദേവന്റെക്ക് ദേവൻ ആരാധിക്കും, ഈശ്വരന്റെക്ക് നീര്യം, അങ്ങനെ ആർക്കും ഒരു റിസ്ട്രിക്ഷൻ ഒന്നുമില്ല. എനിക്ക് കിട്ടുന്നത് അവരങ്ങോട്ട് ആരാധിക്കാൻ തുടങ്ങും. അതാണ് രജോ ഗുണമുള്ളവരുടെ പ്രത്യേകത. പിന്നെ അടുത്ത ലെവൽ എന്ന് പറഞ്ഞ തമോ ഗുണമുള്ളവർ എന്താ ചെയ്യുന്ന അറിഞ്ഞത്, അത് നമ്മൾ പറഞ്ഞു. ഭൂത പ്രേത പിശാചികളെ അവരെ ആരാധിക്കാൻ തുടങ്ങും. അതാണ് അതില് ചില ആൾക്കാർ മരിച്ചവരുടെ ശവ കുടീരങ്ങളിൽ അർച്ചന നടത്തുന്നുണ്ട്, അല്ലെ? അതൊക്കെ പറഞ്ഞ തമോ ഗുണമുള്ള ലെവലിലുള്ള രീതിയിലാണ്. അങ്ങനൊന്നും നമ്മൾ ചെയ്യരുത്. കാരണം അതൊക്കെ തമോ ഗുണം, അത് പ്രേത ഉപാസനയിലേക്കാണ് അതൊക്കെ പോകുന്നത്. ഭാരതത്തിലെ ചില വിദൂര ഗ്രാമങ്ങളിൽ പ്രേത ഉപാസകരുണ്ട്. അതായത് ചില നമുക്കറിയാം, നോർത്ത് ഇന്ത്യയിൽ, നമ്മുടെ നാട്ടിൽ കുറച്ചൊക്കെ ഉണ്ടെന്ന് അറിയാം, എന്നാലും കൂടുതൽ നോർത്ത് ഇന്ത്യൻസ് ഒക്കെ അത് ഉണ്ടെന്നാ പറയുന്നത്. പ്രഭാസ്വാമി പറയുന്നത് അങ്ങനത്തെ പ്രേത ഉപാസകരുണ്ട് എന്ന് പറയുന്നത്. പിന്നെ പക്ഷെ ശരിക്കും നമ്മൾ ഈ 3 ലെവല് കഴിഞ്ഞ് കഴിഞ്ഞ് ഏറ്റവും ഇമ്പോർട്ടന്റ് അതിനാണ് പറഞ്ഞത് സപ്തം വിശുദ്ധ വാസുദേവ ശബ്ദമിതം എന്ന്. ഭാഗവതം വിശുദ്ധ സത്താവസ്ഥയിലുള്ളവർ വാസുദേവനെ ആരാധിക്കുന്നു. ഏറ്റവും പ്യുവർ ഫോം എന്ന് പറഞ്ഞത് സത്വഗുണത്തിന് മുകളിലുള്ള വിശുദ്ധ വാസുദേവ ശബ്ദമിതം, അതായത് വാസുദേവാവസ്ഥ, അതിനെ ആരാധിക്കുക, അതായത് ഭഗവാൻ ആരാധിക്കുക. അതാണ് ഏറ്റവും പ്യുവർ ഫോം. അതിൽ ഭാഗവതത്തിൽ പറയുന്നത് ഉണ്ട്. 4-ാം അധ്യായത്തില് 3-ാമത്തെ ശ്ലോകത്തിൽ, 4-ാം സ്കന്ധം 3-ാമത്തെ അധ്യായം 23-ാമത്തെ ശ്ലോകത്തിൽ സപ്തം വിശുദ്ധം വാസുദേവം ശബ്ദമിതം. അപ്പൊ നമ്മൾ പ്രാമാണികം, അതായത് ആധാര്യ ഗ്രന്ഥങ്ങളെ ഫോളോ ചെയ്തിട്ടാണ് നമ്മൾ പോകുന്നതെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ആരാധിക്കേണ്ടത് ഭഗവാൻ വാസുദേവനാകുന്നു. അത് ശ്രീമദ് ഭാഗവതത്തെ നമ്മൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഓം നമോ ഭഗവതായ വാസുദേവ, അത് ഭാഗവതത്തിലെ ഫസ്റ്റ് ലൈനാ, മനസ്സിലായി? ഫസ്റ്റ് ലൈൻ നമ്മൾ ഭാഗവതത്തിലെ ഫസ്റ്റ് ലൈനാണ് വാസുദേവ, ഓം നമോ ഭഗവതേ വാസുദേവ. അപ്പൊ അതാണ് ആ കൺസെപ്റ്റ് ആണ് പറയുന്നത്. അപ്പൊ ഭാഗവതത്തിൽ പറയുന്നത് ഒന്നുകൂടെ പറയാം, അതായത് സപ്തം വിശുദ്ധ വാസുദേവ ശബ്ദമിതം, അതായത് വാസുദേവനാണ് ഏറ്റവും ടോപ്പ്. അതാണ് വിശുദ്ധ സത്വഗുണം. അത് സത്വഗുണത്തിലേലും ഉയർന്നതാണ്. അവിടേക്കാണ് നമ്മൾ പോകേണ്ടത്. അടുത്ത ശ്ലോകം 5. അശാസ്ത്രവിഹിതം ഘോരൻ തപ്യന്തേ യേ തപോ ജനാഃ ദംഭാഹങ്കാര സംയുക്താഃ കാമരാഗബലാൻവിതാഃ കർഷയന്തഃ ശരീരസ്ഥം ഭൂതഗ്രാമമചേതസഃ മാം ചൈവാന്തഃ ശരീരസ്ഥൻ താൻ വിദ്യാസുരനിശ്ചയാൻ. കാമം, ആസക്തി എന്നിവയിൽ പ്രേരിതരായി അഹംഭാവത്തോടുകൂടി സ്വശരീരത്തിലെ ഭൗതിക മൂല്യങ്ങളെയും ശരീരത്തിൽ കുടികൊള്ളുന്ന പരമാത്മനെ തന്നെയും ദ്രോഹിച്ചുകൊണ്ട് ശാസ്ത്രനിർദ്ദേശമല്ലാത്ത കഠിന തപസ്സനുഷ്ഠിക്കുന്ന വിഡ്ഢികൾ അസുരന്മാരാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അസുരന്മാരെ പറ്റിയുള്ള ഒരു ഇതാണ് പറഞ്ഞത്. അസുരന്മാരെന്ന് പറഞ്ഞാൽ അശാസ്ത്ര വിഹിതം ഘോരം തപത്യന്തിയെ തപോജന ദംഹങ്കാര സംയുക്തോ കാമരാഗ ബലാനിത കർഷയന്ത ശരീരസ്ഥ ഭൂതഗ്രാമ ചേതസ മാം ചൈവാന്ത ശരീരസ്ഥ
താൻ വിദ്യാസുരാൻ നിശ്ചയാൻ കാമം, ആസക്തി എന്നിവയിൽ പ്രേരിതനെ അഹംഭാവത്തോടുകൂടി സ്വശരീരത്തെ ഭൗതിക മൂലങ്ങളെയും ശരീരത്തിൽ കൂടിക്കൊള്ളുന്ന പരമാത്മാവിനെയും ദ്രോഹിച്ചുകൊണ്ട് ശാസ്ത്രനിഷ്ഠമല്ലാത്ത കഠിന തപസ് അനുഷ്ഠിക്കുന്ന വിഡ്ഢികൾ അസുരന്മാരാണ്. അസുരന്മാരെ പറ്റി പറയുന്നതാണ്. അസുരന്മാരെന്ന് പറയുമ്പോ അവർക്കറിയാം, അവർക്ക് എന്താ ഏറ്റവും കൂടുതലുള്ള കാമം, ആസക്തി, ഇത് രണ്ടാണ് അല്ലെ ഏറ്റവും കൂടുതൽ ഉണ്ടാവുക. അതിനു വേണ്ടി അവര് എന്തും ചെയ്യും. അതിനു വേണ്ടി അവരെ ശരീരത്തെ തന്നെ അവര് നശിപ്പിക്കും. ഇപ്പൊ രാവണന്റെ കഥയൊക്കെ അറിയാല്ലേ, നമുക്ക് തപസ് ചെയ്തിട്ടുള്ളൂ. അങ്ങനത്തെ ഉള്ള വ്യക്തികളാണ് ആസുര്യ ഗുണമുള്ളവരെന്ന്. അവർ കൂട്ടിക്കൊള്ളുന്ന പരമാത്മാവിനെ തന്നെ ദ്രോഹിച്ചുകൊണ്ടായിരിക്കും അവരെ കാര്യം. അവർക്ക് ഭൗതിക സമൃദ്ധി അല്ലെങ്കിൽ ഇന്ദ്രിയ സമൃദ്ധി, അതിനു വേണ്ടി അവർ എന്ത് വേണമെങ്കിലും ചെയ്യും. ദേവനെ പറഞ്ഞു, ദേവനാണെങ്കിൽ ദേവനെ ആരാധിക്കും, ദേവനെ വധിക്കണമെങ്കിൽ ദേവനെ വധിക്കും. അതിനൊന്നും അവർക്ക് സബ്ജക്റ്റ് ഇല്ല. അവർക്ക് വേണ്ടത് അവരുടെ ആഗ്രഹങ്ങൾ നിറവേറ്റാം എന്നൊരൊറ്റ ചിന്താഗതിയായിരിക്കും. അതാണ് ശാസ്ത്രഭീതങ്ങളായ സ്വയം കൃത്യങ്ങളായ കടുത്ത തപോവൃത്തങ്ങൾ ആചരിച്ചു പോരുന്നവരുണ്ട്. അതിന് ശാസ്ത്രത്തിനൊന്നും ഇതുണ്ടാവില്ല. അവരുടേതായ രീതിയിൽ കാര്യങ്ങൾ ഉണ്ടാക്കി ഏത് രീതിയിലുള്ള തപസ്സിനെങ്കിൽ തപസ്, 1000 വർഷമെങ്കിൽ 1000, 10,000 നമുക്കറിയാം. ഹിരണ്യകശിപ്പും അതുപോലെ തന്നെ എത്ര വർഷമാണ് അവര് തപസ് ചെയ്തത് അല്ലെ? 10,000 വർഷത്തോളൊക്കെയാണ് അവര് തപസ് ചെയ്യാനിരുന്നത്. അതിന് പറഞ്ഞാൽ നമുക്ക് സത്യലോകം, അതേപോലെ തന്നെ ത്രേതായുഗം, പിന്നെ നെക്സ്റ്റ് ദാപരയുഗം, പിന്നെ കലിയുഗം. അപ്പൊ അതിൽ വരുമ്പോ സത്യയുഗത്തിൽ എന്ന് പറയുമ്പോ ഏറ്റവും കൂടുതൽ 1,00,000 ആയുസ് എന്ന് പറയുമ്പോ, പിന്നെ വരുമ്പോ 10,000 പിന്നെ 1000 ഇപ്പൊ കലിയുഗത്തിൽ 100. അപ്പൊ ഒരേ കാലഘട്ടത്തിലും ഒരു കാര്യങ്ങൾ നേടിയെടുക്കുന്നത് അതിനനുസരിച്ചുള്ള സമയങ്ങൾ ഉണ്ടാവും. അതാണ് 10,000 വർഷത്തോളം അവര് തപസ്. അതൊക്കെ സത്യയുഗത്തിന്റെ കാലഘട്ടത്തിലാണ്. അപ്പൊ എന്ത് തന്നെ പറഞ്ഞാലും അവര് അത്രയും കഠിനമായിട്ടുള്ള തപശ്ചര്യകൾ അനുഷ്ഠിക്കുന്നുണ്ട്. അവരും അനുഷ്ഠിക്കുന്നവരാണ്. പക്ഷെ എന്താണ്, അവര് മാർഗം വ്യത്യസ്തമായി പോയി. മിഥ്യാഹങ്കാരം കൊണ്ടും കാമം കൊണ്ടും ദുര്യാഭിനം കൊണ്ടും ഭൗതിക ഭോഗങ്ങൾ അത്യാശം കൊണ്ടും വാസ്തവത്തിൽ അവരിങ്ങനെ എല്ലാം ചെയ്യുന്നത് അവർക്ക് ആഗ്രഹങ്ങളാണ് അല്ലെ, കാമമാണ്. അതിനു വേണ്ടി അവരെന്തും ചെയ്യും. അതാണ് അത് പറഞ്ഞത്. ചില ഉപാസനാനുഷ്ഠാനം മരണത്തിലേക്ക് എത്തിച്ചേക്കാം. ഇത്തരം പ്രവൃത്തികൾ ഭഗവാൻ അനുകൂലിക്കുന്നില്ല. അപ്പൊ ഇങ്ങനെ ചെയ്ത് ചിലപ്പോൾ മരിച്ചു പോവരും. എന്നിരുന്നാലും അവരത് ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ അവർക്ക് ലക്ഷ്യമാണ്. അപ്പൊ അതൊന്നും ഭഗവാൻ അനുകൂലിക്കുന്നില്ല എന്നാ പറഞ്ഞത്. അങ്ങനെ ചെയ്യുന്ന വ്യക്തികളെ ഭഗവാൻ അവരെ വീണ്ടും അസുര ഗർഭങ്ങളിൽ തന്നെ പിറക്കാൻ നിർബന്ധിതരാക്കുന്നു. തൽഫലമായി അവർക്ക് പരമപുരുഷൻ ഭഗവാനുമായുള്ള തങ്ങളുടെ ബന്ധത്തെക്കുറിച്ച് മനസ്സിലാകാതെ ആസുരികമായ ജീവസിദ്ധാന്തങ്ങളിൽ ഏറെ ജന്മങ്ങൾ കഴിച്ചുകൂട്ടേണ്ടി വരും എന്ന് മാത്രമേ ഉള്ളൂ. അവർക്ക് പിന്നീട് ഭഗവാനിലേക്ക് എത്താനുള്ള വഴികൾ വീണ്ടും തെളിഞ്ഞു വരും. ആദ്യം കുറച്ച് പണിഷ്മെന്റ് കൊടുക്കും. ആ പണിഷ്മെന്റ് എന്ന് പറഞ്ഞത് അവർ താഴ്ന്നു പോകും, പിന്നെ മൃഗത്തിലേക്ക് പോകും, പിന്നെ മൃഗത്തിന്റെ ഓരോ കാര്യങ്ങൾ കഴിഞ്ഞതിന് ശേഷമായിരിക്കും വീണ്ടും മനുഷ്യ ജന്മങ്ങളിലേക്ക് അവർക്ക് യാത്ര ആവാൻ പറ്റാം. അപ്പൊ മനുഷ്യ ജന്മമാണ് ലാസ്റ്റ് ജന്മം. ആ ജന്മം എന്ന് പറഞ്ഞത് നമ്മൾ മൃഗത്തിനെ പോലെ ജീവിക്കാനുള്ളതല്ല. സിമ്പിൾ ആയിട്ട് പറഞ്ഞത് 84 ലക്ഷം കഴിഞ്ഞിട്ടാണ് നമ്മൾ എത്തുന്നത്. അതിൽ തന്നെ പറയുന്നത് 84 തന്നെ 4 ലക്ഷം എന്ന് പറയുന്നത് തന്നെ നമുക്കറിയാം അത് തന്നെ മനുഷ്യ ജന്മങ്ങളാണ്, മനുഷ്യന്റെ ഗ്രൂപ്പുകളാണ്. അതിൽ തന്നെ ഏറ്റവും ടോപ്പ് ലെയറിലേക്ക് എത്തിക്കഴിഞ്ഞാലോ നമുക്ക് എന്താണ് അറ്റ്ലീസ്റ്റ് ഭഗവാൻ അറിയാനുള്ള ആഗ്രഹങ്ങൾ നമ്മളിൽ ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ചുറ്റുപാട് നമുക്ക് നോക്കിയാലേ അറിയാം, പലതരം വിശ്വാസനാസ്തികരും അങ്ങനെ എല്ലാ ലെവലിലും ആൾക്കാരും കാണാം. അതേപോലെ തന്നെ പ്രാകൃതമായിട്ട് ജീവിക്കുന്ന ഒരു ഗ്രൂപ്പ് കാണാം. ഇതെല്ലാം നമുക്ക് കാണാം. അതില് ഏറ്റവും ടോപ്പ് ലെയർ എന്ന് പറയുമ്പോഴാണ് നമ്മള് വാസുദേവനെ പ്രാപിക്കുന്നവർ, ആഗ്രഹിക്കുന്നവർ. അതാണ് പറഞ്ഞത്. അടുത്ത ശ്ലോകം ഏഴാമത്തെ ശ്ലോകം വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ആഹാരസ്തപി സർവസ്യ ത്രിവിധോ ഭവതി പ്രിയഃ യജ്ഞസ്തപസ്തഥാ ദാനം ദേശാഭേദമിദം ശൃണു. മനുഷ്യർക്ക് ഭക്ഷണ വിഷയത്തിൽ പോലും ഇഷ്ടാനിഷ്ടങ്ങൾ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾക്കനുസരിച്ചായിരിക്കും. യജ്ഞങ്ങൾ, തപസ്, ദാനം എന്നിവയുടെ കാര്യത്തിലും അങ്ങനെ തന്നെ. ഇവയുടെ വ്യത്യാസങ്ങളെ പറ്റി കേട്ടുകൊള്ളുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇതിൽ പറഞ്ഞത് ആഹാര സത്യ സർവസ്യ ത്രിവിധോ ഭവതി പ്രിയ യജ്ഞസ്തപസ്തദാനം ദേശോ ഭേദമിമം ശൃണു.
മനുഷ്യർക്ക് ഭക്ഷണ വിഷയത്തിൽ പോലും ഇഷ്ടാനിഷ്ടനും ഭൗതിക പ്രകൃതി ത്രിഗുണങ്ങൾക്ക് അനുസരിച്ചായിരിക്കും. യജ്ഞങ്ങൾ, തപസ്, ദാനം എന്നിവയുടെ കാര്യത്തിൽ ഇവയുടെ വ്യത്യാസങ്ങളെ പറ്റി കേട്ടുകൊള്ളുക. അപ്പൊ ജനറൽ ആയിട്ട് പറയുമ്പോൾ നമ്മുടെ ഭക്ഷണം, അതേപോലെ തന്നെ നമ്മളെ യജ്ഞങ്ങൾ, പൂജകൾ, പിന്നെ നമ്മുടെ തപസ്, നമ്മളെ അനുഷ്ഠാനങ്ങൾ, ദാനം, നമ്മളെ ദാനം ചെയ്യാം അല്ലെ. ഈ 4 കാര്യങ്ങളും നമ്മളെ നമ്മളിൽ സത്വഗുണമാണെങ്കിൽ ഈ 4 കാര്യം അതിനനുസരിച്ചായിരിക്കും. രജോ ഗുണമാണെങ്കിൽ അതിനനുസരിച്ച്, തമോ ഗുണമാണെങ്കിൽ അതിനനുസരിച്ചായിരിക്കും. ഏതാണ് മുന്നിട്ട് നിൽക്കുന്നത് അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ ഈ 4 നമുക്ക് കാണാൻ കഴിയും. സത്വഗുണത്തിലുള്ള വ്യക്തികൾ അതിനനുസരിച്ചുള്ള ഭക്ഷണം കഴിക്കും, അതിനനുസരിച്ചുള്ള പൂജാവിധികൾ ചെയ്യും, അതിനനുസരിച്ചുള്ള തപസ് ചെയ്യും, അതിനനുസരിച്ചുള്ള ദാനം ചെയ്യും. അല്ലാത്തവർ രജോ ഗുണമാണെങ്കിൽ ആ ലെവലിലുള്ള കാര്യങ്ങളായിരിക്കും ചെയ്യുക. തമോ ഗുണമാണെങ്കിൽ അവർക്കും ഇതല്ലാതെ ഉണ്ട്, പക്ഷെ അവര് അതേ രീതിയിലുള്ള കാര്യങ്ങളായിരിക്കും അത് ചെയ്യുക. അതാണ് ഇതിൽ പറഞ്ഞത്. ത്രിഗുണങ്ങൾക്ക് ഏറ്റക്കുറിച്ചനുസരിച്ച് ഭക്ഷണ കാര്യത്തിലും യജ്ഞം, ദാനം, തപസ് എന്നിവയിലും വ്യത്യാസങ്ങൾ കാണാൻ കഴിയും. അപ്പൊ ഏത് ഗുണമാണെന്ന് ഒരു വ്യക്തിയുടെ പ്രവൃത്തിയിൽ നിന്ന്, ഒരു വ്യക്തിയുടെ ദാനത്തിൽ നിന്ന്, ഒരു വ്യക്തിയുടെ പൂജയിൽ നിന്ന്, ഒരു വ്യക്തിയുടെ ഭക്ഷണത്തിൽ നിന്ന് നമുക്ക് ആ വ്യക്തി എന്താണെന്ന് മനസ്സിലാവാൻ കഴിയും. ത്രിഗുണം, ആ വ്യക്തി സാത്വഗുണമുള്ളതാണോ, ആസക്തി രജഗുണമുള്ളതാണ്. അല്ലെങ്കിൽ വേറെ രീതിയിൽ പറഞ്ഞാൽ നമ്മൾക്ക് നമ്മളെ തന്നെ അനലൈസ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. നമുക്ക് ഇതില് നമുക്ക് കഴിക്കുന്ന ആഹാരങ്ങൾ, നമ്മൾ ചെയ്യുന്ന ദാനങ്ങൾ, ഇതൊക്കെ ഏത് ഗുണത്തിലാണ്, നമ്മൾ എന്താ ചെയ്യണം നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം നമ്മൾ ഏത് ഗുണത്തിലാണ്. ഏത് ഗുണത്തിലാണെങ്കിലും നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ സാധ്യ ഗുണത്തിലേക്ക് നമ്മൾ പോകാൻ ശ്രമിക്കുക. അതാണ് പറയുന്നത്. അടുത്ത ശ്ലോകം നമുക്ക് ക്വസ്റ്റ്യൻ ആൻസർ ചെയ്തിട്ട് നോക്കാം. ക്വസ്റ്റ്യൻ ആൻസർ കഴിഞ്ഞ അധ്യായത്തിന്റെ രേഷ്മ ആരാ പറയുന്ന ക്വസ്റ്റ്യൻസ്? ഞാൻ ഇന്നലെ വിട്ടിട്ടുണ്ടായിരുന്നു, നോക്കിയിരുന്നോ? രേഷ്മ അപ്പൊ വായിച്ചോളൂ ക്വസ്റ്റ്യൻസ്. ായവർക്കുള്ള 26 ഗുണങ്ങൾ ഏതെല്ലാം? 1 by 1 ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ല. ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഗുണം ഏതാ? ഭഗവാൻ ഇറക്കിയിട്ട് പറയുന്നുണ്ട് പല ശ്ലോകങ്ങളില്. 26 ഗുണത്തിൽ നേരിട്ട് പറഞ്ഞിട്ടുണ്ട്. ശുദ്ധി, ആധ്യാത്മിക ജ്ഞാനനിഷ്ഠ, ദാനം, ആത്മനിയന്ത്രണം, യജ്ഞം, വേദപഠനം, തപസ്, ലാളിത്യം, അഹിംസ, സത്യം, ത്യാഗം, ശാന്തി, ക്രോധമില്ലായ്മ, വെറുപ്പ്, സർവജീവികളോടും കാരുണ്യം, ലോഭമില്ലായ്മ, മൃദുല സ്വഭാവം, വിനയം, സ്ഥിര നിശ്ചയം, ശൗചം, പരദൂഷണത്തിൽ വെറുപ്പ്, തേജസ്, ക്ഷമ, ധൈര്യം. ഹരേ കൃഷ്ണ. അസൂയരാഹിത്യം, ഹരേ കൃഷ്ണ. ക്രോധമില്ലായ്മ, ത്യാഗം, ശാന്തി, പരദൂഷണം, വെറുപ്പ്, ലോഭമില്ലായ്മ, മൃദുല സ്വഭാവം, വിനയം, സ്ഥിരം നിശ്ചയം, തേജസ്, ക്ഷമ, ധൈര്യം, ശൗചം, അസൂയരാഹിത്യം, ബഹുമതിക്കുള്ള വാഞ്ചയില്ലായ്മ, ഇതെല്ലാം ദിവ്യ പ്രകൃതിയുള്ള അനുഗ്രഹീത ദൈവിക ഗുണമുള്ളവർക്ക്. അപ്പൊ 26 ഗുണമുണ്ട്. 26 ഗുണം നമ്മള് ഡെവലപ്പ് ചെയ്തെടുക്കണം. അപ്പൊ ഇതില് ഏറ്റവും ഇമ്പോർട്ടൻസ് ഉള്ള ഇതായിരിക്കാം തപസ്. തപസ്. ഓക്കെ, ഓരോരുത്തരും പറ അവർക്ക് തോന്നുന്നത്. ആത്മനിയന്ത്രണം. ഓക്കെ. ആധ്യാത്മിക ജ്ഞാനനിഷ്ഠ. ആധ്യാത്മിക ജ്ഞാനനിഷ്ഠ. ഓക്കെ. പിന്നെ മൃദുല സ്വഭാവം. ഓക്കെ. എല്ലാം പ്രധാനപ്പെട്ട തന്നെ. അസൂയ, ഇതൊക്കെ എല്ലാം. വേദപഠനം, അസൂയരാഹിത്യം. ഒരെണ്ണായിട്ട് മാറ്റി പറയാനുണ്ടോ? എന്താ? ഒരെണ്ണായിട്ട് മാറ്റി പറയാൻ പ്രത്യേകിച്ചുണ്ട്. എല്ലാം യജ്ഞം. ഓക്കെ. പൂജകൾ. ഓക്കെ. എല്ലാത്തിനോടുമുള്ള വിനയം. അരേഷ്മ. അതാണ് അതിന്റെ ഏറ്റവും ഇമ്പോർട്ടൻസ്. വിനയാണ്. എല്ലാതും ഇമ്പോർട്ടൻസ് ആണ്. പക്ഷെ ഭഗവാൻ പറയുന്നുണ്ട്, നമ്മൾ ഗീത പഠിക്കാൻ പറ്റുമ്പോൾ നമ്മൾ പറയുന്ന ഒരു വലിയൊരു പോയിന്റ്സ്. ബാക്കി എല്ലാത്തിനും അതിന് കുറവൊന്നുമല്ല, വളരെ ഇമ്പോർട്ടന്റ് ഉള്ള ഒരു കാര്യമാണ് വിനയം. എല്ലാതും ഇമ്പോർട്ടന്റ് ആണ്, പക്ഷെ വിനയവും അതിന് നമുക്ക് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചും കൂടെ, കാരണം ശ്ലോകങ്ങളിൽ പലയിടത്തും പറയുന്നുണ്ട് ഭഗവാൻ. അതെ. ഓക്കെ. അടുത്ത ശ്ലോകം. അർജുനൻ ഏത് ഗുണത്തിൽ പിറന്നവനാണ്? ഏത് ഗുണത്തിൽ പിറന്നവനാണ്? ദൈവിക ഗുണം. ദൈവിക ഗുണത്തിൽ പിറന്നവനാണ്. ഓക്കെ. ശ്ലോകം 20 ആരെ കുറിച്ചാണ് ഭഗവാൻ പറയുന്നത്? ആസുരിക സ്വഭാവമുള്ളവർ ഒരിക്കലും ഭഗവാന്റെ അടുത്തേക്ക് എത്താൻ സാധിക്കില്ല.
അപ്പൊ നമ്മൾ ഓക്കെ. അപ്പൊ നമ്മൾ ഒരിക്കലും ആസുര ഗുണത്തിലേക്ക് താഴാൻ പാടില്ല, വളരെയധികം ശ്രദ്ധിക്കണം ആസുര ഗുണം. ഓക്കെ, അടുത്തത് അസുര സ്വഭാവത്തിലുള്ളവരുടെ സ്വഭാവങ്ങൾ എങ്ങനെയാണ്? ഗർവ്, അഹങ്കാരം, അഭിമാനം, ക്രോധം, പാരുഷ്യം, അജ്ഞാനം എന്നിവ അസുര ഗുണങ്ങളാണ്. ഹരേ കൃഷ്ണ. സ്വഭാവികളാണ്. നരകത്തിന്റെ 3 കവാടങ്ങൾ: കാമം, ക്രോധം, ലോഭം. ബദ്ധന ജീവാത്മാവിൽ കാണുന്ന 3 ദോഷങ്ങൾ: അപക്വമായ ഇന്ദ്രിയങ്ങൾ, വ്യാമോഹം, തെറ്റ് ചെയ്യാനുള്ള പ്രവണത, വഞ്ചന പ്രവണത. ഹരേ കൃഷ്ണ. അതാണ് നമ്മൾ അത് ഒന്നുകൂടെ പറഞ്ഞ മാതാജി. അപക്വമായ ഇന്ദ്രിയങ്ങൾ. ഓക്കെ, അതൊന്ന് എക്സ്പ്ലനേഷനും കൂടെ പറ. എന്താണ് അപക്വമായ ഇന്ദ്രിയങ്ങൾ? പിന്നെ അടുത്ത് എന്താ പറഞ്ഞത്? വ്യാമോഹം. തെറ്റ് ചെയ്യാനുള്ള പ്രവണത. ഓക്കെ. അത് ഏത് ശ്ലോകത്തിലാണ്? ശ്ലോകത്തിലല്ലാതെ ഇത് ഭാവാർത്ഥത്തിൽ കാണാൻ പറ്റത്. ഇത് നമ്മള് ലെവൽ 24 ശ്ലോകം 24 ലെവൽ 1 പഠിച്ചതാ. ലെവൽ 1 ഇതിലുണ്ട്. ഒന്നിലെ ക്ലാസ് ശ്ലോകം 24 24 24 തന്നെ. 24 തന്നെയാണ്. വഞ്ചന പ്രവണത, തെറ്റുവരുത്താനുള്ള പ്രവണത, വ്യാമോഹം എന്നിവയാണ് അദോഷങ്ങൾ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ: സമൂഹത്തിലെ എല്ലാ വീഴ്ചകൾക്കും കാരണം എന്താണ്? കാരണം എന്താ? ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം തരുന്ന പ്രമാണം, വൈദികമായുള്ള ഗ്രന്ഥങ്ങളോടുള്ള വെറുപ്പ്. ശാസ്ത്രങ്ങളായ വചനങ്ങളെ കണക്കിലെടുക്കാതെ തന്നിഷ്ടം പോലെ പ്രവർത്തിക്കുന്നതാണോ? അല്ല, രണ്ടും ഇതൊക്കെ അതിൽ വരുന്നതാണ്. മനുഷ്യ സമൂഹത്തിലുള്ള എല്ലാ വീഴ്ചകൾ, അൾട്ടിമേറ്റ് വീഴ്ച എന്ന് പറഞ്ഞത് അജ്ഞത. സിമ്പിൾ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അത് അജ്ഞത എന്ന് പറഞ്ഞത് ജ്ഞാനമില്ലാത്തത് അല്ലെ. ജ്ഞാനം എന്ന് പറഞ്ഞത് ഭഗവാനെ കുറിച്ചുള്ള അറിവ്. സിമ്പിൾ. അപ്പൊ അതില്ലെങ്കിൽ അത് മനുഷ്യന്റെ വീഴ്ച, മനുഷ്യ സമൂഹത്തിന് വീഴ്ചയ്ക്കുന്ന കാരണം. അപ്പൊ അതിന് പല കാരണങ്ങളും പറയാം നമുക്ക്. ഇപ്പൊ പറഞ്ഞ പോലെ തന്നെ ശാസ്ത്രവിദ്യകൾ അനുസരിക്കാതിരിക്കുക, അതേപോലെ തന്നെ ഗുരുവിനെ സ്വീകരിക്കാതിരിക്കുക, നമ്മൾ അങ്ങനെ വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ള രീതിയിൽ അനുഷ്ഠാനങ്ങൾ ചെയ്യാതിരിക്കുക, അങ്ങനെ നമുക്ക് അനവധി കാരണങ്ങൾ അതിലേക്ക് പറയാം. അൾട്ടിമേറ്റ് പോയിന്റ് ഇത്രയുള്ളൂ: അജ്ഞാനം. അടുത്തത്, ചൈതന്യ മഹാപ്രഭു ജനങ്ങളോട് ഉപദേശിച്ചത് എന്താണ്? ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുക, ഭഗവാന്റെ പ്രസാദം ഭക്ഷിക്കുക, ഭഗവാന്റെ മഹാമന്ത്രം ജപിക്കുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. 3 കാര്യങ്ങളാണ് നമ്മൾ മിനിമം ചെയ്യേണ്ടത്. ഒന്ന്, ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുക. പിന്നെ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടാം. ഭഗവത് പ്രസാദം ഭക്ഷിക്കുക. ഭഗവത് പ്രസാദം പറഞ്ഞാൽ ഭക്ഷണവും അതിൽ പാർട്ടാണ്. എല്ലാ കാര്യങ്ങളും ഭഗവാൻ, നമ്മൾ എല്ലാ കാര്യങ്ങളും ഭഗവാൻ അർപ്പിച്ചതിന് ശേഷം നമ്മൾ സ്വീകരിക്കുക. അതായത് അങ്ങനെ ഒരു മനോഭാവം നമ്മൾ വളർത്തിയെടുക്കുക. പിന്നെ ഭഗവാനെ ആരാധിച്ചു കൊണ്ടിരിക്കുക. എല്ലാത്തരം ഭക്തിയുദ്ധ സേവനങ്ങളിലും നമ്മൾ ഏർപ്പെടുക. അതായത് ഭഗവാനെ ആരാധിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ പൂജ അത് മാത്രമല്ല, എല്ലാ രീതിയിലുള്ള ഭഗവാനോട് ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളിലും നമ്മൾ ഇൻവോൾവ് ആവാൻ ശ്രമിക്കുക. 2, 3 അതെന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് നമ്മൾ 24/7 എന്ന് പറഞ്ഞ പോലെ നമ്മൾ അൾട്ടിമേറ്റ് പറയില്ല, അന്ധകാലേച്ച് മാമേവ സ്മരണമുക്ത കളാവരം എന്ന് പറയുന്നത്. ആ സമയത്ത്, മരണസമയത്ത് നമ്മളും ഭഗവാനിലേക്ക് 24 മണിക്കൂറും ഭഗവാന്റെ കാര്യങ്ങൾ ചിന്തിക്കാനും പ്രവർത്തിക്കാനും നമുക്ക് കഴിവുണ്ടാക്കണം. നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു പരിശീലന ഘട്ടമാണ് ഈ മനുഷ്യ ജന്മം എന്ന് പറയുന്നത് തന്നെ. അപ്പൊ അതിന് 3 കാര്യങ്ങളാണ് ചൈതന്യ മഹാപ്രഭു പറയുന്നത്. ഒന്ന്, മഹാമന്ത്രം നമ്മൾ ജപിച്ചുകൊണ്ടിരിക്കുക. അതൊരു അതീന്ദ്രിയമായിട്ടുള്ള ശബ്ദമാണ്. ഭഗവാന്റെ നാമവും ഭഗവാന്റെ രൂപ ഗുണ ലീലകൾ ഒന്ന് തന്നെയാണ്. അപ്പൊ അത് നമ്മൾ ജപിക്കുക. അതൊന്ന്. 2 എന്ന് പറയുന്നത് നമ്മള് ഭഗവാന്റെ ആരാധനക്രമം, ഭഗവത് സേവനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുക. സേവനങ്ങൾ അത് ഭക്തിപൂർവം ഭഗവാന്റെ സേവനങ്ങൾ
അതില് പൂജാകർമ്മങ്ങളുണ്ട്, ഇപ്പൊ ക്ഷേത്രം വൃത്തിയാക്കുന്നതൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ വേറെ രീതിയിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റാവുന്നത് നമ്മളെ കൊണ്ട് അത് ചെയ്തുകൊണ്ടിരിക്കുക. രണ്ട്, മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഭഗവാൻ അർപ്പിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ എന്തും സ്വീകരിക്കാവൂ. ഇപ്പൊ നമുക്കൊരു ഡ്രസ്സ് ആരെങ്കിലും സിമ്പിൾ ആയിട്ട് ഡ്രസ്സ് ആരെങ്കിലും ഗിഫ്റ്റ് ചെയ്തുകൊണ്ട് തന്നു കഴിഞ്ഞാൽ അത് ഭഗവാൻ ഒന്ന് കാണിച്ചിട്ട് നമ്മൾ ഉപയോഗിക്കാം. പറഞ്ഞത് എല്ലാതും ഭഗവാന് സമർപ്പിച്ചിട്ട് നമ്മൾ ഉപയോഗിക്കാം. അപ്പൊ നമ്മൾ അറിയാണ്ട് തന്നെ അൾട്ടിമേറ്റ് ഭഗവാൻ ആണ് എല്ലാതും എന്നുള്ളൊരു വിശ്വാസം നമ്മളിലേക്ക് പതുക്കെ പതുക്കെ ഇല്ലാത്തവർക്കും പതുക്കെ പതുക്കെ വന്നുകൊണ്ടിരിക്കും. അതാണ് ഈ 3 കാര്യങ്ങൾ നമ്മൾ ചെയ്യണമെന്ന് പറയുന്നത്. കലിയുഗത്തിൽ ആരെല്ലാം തമ്മിലാണ് മത്സരം നടക്കുന്നത്? വ്യക്തികൾ, അതായത് ദേവാസുരന്മാര്. അത് ദേവന്മാസുരന്മാര് എവിടെ ഇരിക്കുന്നത്? നമ്മുടെ ദേവഭാവവും കൂടെ. എന്താ പറഞ്ഞത്? ദേവഭാവവും കൂടെ മത്സരം നടക്കും. അതന്നെ, ദേവഭാവവും അസുരഭാവവും തമ്മിലുള്ള മത്സരമാണ് നടക്കുന്നത് കലിയുഗത്തിൽ, അല്ലെ? ഹരേ കൃഷ്ണ. കഴിഞ്ഞില്ല? ഇത്ര ക്വസ്റ്റ്യൻസ് ആരെങ്കിലും ഡൗട്ട് ഉണ്ടോ? ക്ലിയർ ആയില്ല? 7ാമത്തെ ക്വസ്റ്റ്യൻ സംശയമുണ്ട്. പ്രഭുജി എങ്ങനെ പറഞ്ഞ മനുഷ്യ സമൂഹത്തിലെ എല്ലാത്തരം വീഴ്ചകൾക്കും കാരണം എന്തെന്നും ഒരു മാതാജി ഏത് ആൻസർ പറഞ്ഞേ? എത്രാമത്തെ ക്വസ്റ്റ്യനാ? 7ാമത്തെ. മനുഷ്യ സമൂഹത്തിലെ എല്ലാ മനുഷ്യ സാഹിത്യത്തിലെ എല്ലാ അതിന്റെ വീഴ്ചക്ക് കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അൾട്ടിമേറ്റ് സിമ്പിൾ ആയിട്ട് പറഞ്ഞ അജ്ഞാനം. അജ്ഞാനം. അതിന്റെ ഷോർട്ട് കട്ടായിട്ട് അജ്ഞാനം. അജ്ഞാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാനെ കുറിച്ചുള്ള അറിവില്ലായ്മ. അതാണ് വീഴ്ച. പിന്നെ അതിനെപ്പറ്റി കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞപ്പോൾ ഇപ്പൊ മാതാജി പറഞ്ഞ പോലെ തന്നെ നമുക്ക് എന്താ പറഞ്ഞ പ്രമാണങ്ങളെ ആയ സത്യത്തെ അംഗീകരിക്കാതിരിക്കുക, അതൊക്കെ അതിൽ വരുന്നതാണ്. വൈദ്യ ഗ്രന്ഥങ്ങളെ അനുസരിക്കാതിരിക്കുക, ഭഗവാനെ തന്നെ അനുസരിക്കാതിരിക്കുക. 23ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്ന ശാസ്ത്രവിഹിതങ്ങളായ വചനങ്ങളെ കണക്കിലെടുക്കാതെ തന്നിഷ്ടം പോലെ പ്രവർത്തിക്കുന്നവർക്ക് പരിപൂർണതയോ പരമ ലക്ഷ്യപ്രാപ്തിയോ സുഖമോ പോലും നേടാനാവുന്നില്ല എന്ന് പറയുന്നുണ്ടല്ലോ. അപ്പൊ അതിന് പറഞ്ഞു ശാസ്ത്രവിഹിത വചനങ്ങൾ കണക്കിലെടുക്കാതെ എന്ന് പറയുമ്പോൾ അത് അജ്ഞതയാണ് നമ്മുടെ. മനസ്സിലായില്ലേ? പോയിന്റ് പറഞ്ഞതിന് അജ്ഞത. അപ്പൊ അതിനോട് സപ്പോർട്ടിങ് ആണ് ഈ ശ്ലോകങ്ങളും ഇതിന്റെ കാര്യങ്ങളെല്ലാതും. പ്രശ്നം. ഇനി നമ്മള് 9ാമത്തെ ശ്ലോകത്തിലേക്ക് കടക്കാം. ഇതിന് വല്ല ഡൗട്ട് ഉണ്ട്? എല്ലാവരും ക്ലിയർ ആയില്ലേ? ഓക്കെ, നമുക്ക് വീണ്ടും നമ്മളെ 9ാമത്തെ ശ്ലോകത്തിലേക്ക് പോവാം. 9ാമത്തെ ശ്ലോകം ആരാ വായിക്കുന്നത്? 9 അല്ല പ്രഭു, 8 ആണ്. ആയിട്ടല്ലേ? ഓക്കെ, 8 വായിച്ചു. 9. 9. ഓക്കെ, വായിച്ചു. 9 ഇല്ലില്ല, 8 അല്ലേ? 8. ഹരേ കൃഷ്ണ. ശ്ലോകം 8. ആയുസത്വബലാരോഗ്യം സുഖപ്രീതി വിവർധനം രസ്യാ സ്നിഗ്ധാ സ്ഥിരാ ഹൃദ്യ ആഹാര സ്വാത്വിക പ്രിയ. ദീർഘായുസ്സും നിലനിൽപ്പിനെ തന്നെ ശുദ്ധീകരിക്കുന്നതും ബലം നൽകുന്നതും ആരോഗ്യത്തെയും സന്തുഷ്ടിയെയും സംതൃപ്തിയെയും വളർത്തുന്നതും രസവത്തും പ്രീതികരവും സ്നിഗ്ധവും ആസാദ്യവുമായ ആഹാരമായിരിക്കും സ്വാത്വിക സ്വഭാവികൾക്ക് ഇഷ്ടം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഞാൻ സാത്വിക സ്വഭാവികൾക്കുള്ള ഭക്ഷണത്തിന്റെ കാര്യങ്ങളാണ് ആദ്യം പറഞ്ഞു പോകുന്നത്. നമുക്ക് ആഹാരത്തിന്റെ കാര്യങ്ങളാണ് ആദ്യം പറഞ്ഞത്. സാത്വികാഹാരം എന്തായിരിക്കും, രാജസീയമായ ആഹാരം എന്തായിരിക്കും, താമസീയമായിട്ടുള്ള ആഹാരം എന്തായിരിക്കും. പിന്നെ പറയാ യജ്ഞങ്ങളെ പറ്റിയിട്ടുള്ള പറഞ്ഞിരിക്കും. താമസീയമായിട്ടുള്ളതും സാത്വികമായിട്ടുള്ള. പിന്നെ തപസ് സാത്വികമായിട്ടുള്ള തപസ്സുണ്ട്. അതുപോലെ തന്നെ പിന്നെ ദാനം, സാത്വികമായിട്ടുള്ള ദാനം. നമ്മൾ ദാനം ചെയ്യുമ്പോഴും സാത്വികമായിട്ടുള്ള ദാനങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്. അതാണ് ഇതിൽ ഇപ്പൊ പറഞ്ഞു വരുന്നത്. ഇപ്പൊ ഫസ്റ്റ് പറഞ്ഞത് ശുദ്ധീകരണം, ആഹാരത്തിനെ പറ്റിയാണ് പറയുന്നത്. അപ്പൊ ആഹാരത്തിനെ പറ്റി പറയുന്നത് ദീർഘായുസും നിലനിൽപ്പിനെ ശുദ്ധീകരിക്കുന്നതും ബലം നൽകുന്നതും ആരോഗ്യത്തെയും സന്തുഷ്ടിയും സമൃദ്ധിയെയും വളർത്തുന്നതും രസവത്തും പ്രതീകാരവും സ്നിഗ്ധവും ആസ്വാദ്യവുമായ ആഹാരമായിരിക്കും സാത്വിക സ്വഭാവികൾക്ക് ഇഷ്ടം. അപ്പൊ ഒരു സാത്വിക സ്വഭാവി ആണെങ്കിൽ, അല്ലെങ്കിൽ സാത്വിക സ്വഭാവത്തിലേക്ക് നമുക്ക് വളരണമെങ്കിൽ
നമ്മൾ ചെയ്യേണ്ടത് നമുക്ക് ശരീരം വേണം. ശരീരം വേണ്ടാന്ന് ഒരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഈ ശരീരം ഉണ്ടെങ്കിലേ ഭഗവാനെ നമുക്ക് പ്രാർത്ഥിക്കാനും പൂജിക്കാനും സ്നേഹിക്കാനും കഴിയുള്ളൂ. അത് ആദ്യം നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ അതിൽ പറയുന്നുണ്ട്, കാരണം അധികം ഭക്ഷണം കഴിക്കാത്തവനും കുറച്ച് ഭക്ഷണം കഴിക്കുന്നവനും യോഗിയല്ല. മനസ്സിലായി? അപ്പൊ യോഗി എന്ന് പറയുമ്പോൾ അത് കറക്റ്റ് ലെവലിൽ തന്നെ നമുക്ക് ശരീരം ആവശ്യമാണ്. അതെന്തിനാണ് എന്നാണ് നമ്മൾ ചെയ്യേണ്ടത്. അതെന്തിനാണ്? ഭഗവാന്റെ കാര്യങ്ങൾക്ക് വേണ്ടിയാണ്. അപ്പൊ നമുക്ക് ശരീരം വേണം, അതിന് വേണ്ടിയിട്ടുള്ള ആഹാരം നമ്മൾ കഴിക്കണം. അത് സാത്വികമായിട്ടായിരിക്കും. അത് നിലനിൽപ്പിനും അതിന് പറഞ്ഞ നമുക്ക് ശുദ്ധീകരണം. അപ്പൊ ശരീരം ഭക്ഷണം കഴിക്കുമ്പോൾ ആഹാരം കഴിക്കുമ്പോൾ നമുക്ക് ശുദ്ധീകരണങ്ങൾ നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത് അതിന് പറഞ്ഞു. അപ്പൊ അങ്ങനത്തെ ആഹാരങ്ങളായിരിക്കണം നമ്മൾ കഴിക്കേണ്ടത്. ആ ആഹാരം നമ്മൾ ആരോഗ്യം ഉണ്ടാക്കണം, സന്തുഷ്ടി ഉണ്ടാക്കണം, സമൃദ്ധി ഉണ്ടാക്കണം. അങ്ങനത്തെ ഉള്ള ആഹാരമായിരിക്കും സാത്വികൾക്ക് സാത്വിക സ്വഭാവികൾക്ക് ഇഷ്ടം. അല്ലെങ്കിൽ നമ്മൾ അങ്ങനത്തെ ആഹാരങ്ങളാണ് നമ്മൾ കഴിക്കാൻ പ്രയോറിറ്റി, അങ്ങനത്തെ ആഹാരങ്ങൾക്ക് നമ്മൾ കൊടുക്കണം. അടുത്തത് 9ാമത്തെ ശ്ലോകം. ഹരേ കൃഷ്ണ. ശരി, പഠിക്കും. ഹരേ കൃഷ്ണ. കട്വാമ്ല ലവണാത്യുഷ്ണ തീഷ്ണ രൂക്ഷവിദാഹിനഃ ആഹാര രാജസസ്യേഷ്ട ദുഃഖശോകാമയപ്രദാഹ. കയ്പ്, പുളിപ്പ്, ഉപ്പുരസം, കടുത്ത ചൂട്, എരിവ്, വരൾച്ച എന്നിവ കൂടുതലുള്ള ആഹാര പദാർത്ഥങ്ങളെ രാജസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നു. ഇത്തരം ഭക്ഷ്യങ്ങൾ ദുഃഖത്തിനും രോഗങ്ങൾക്കും വഴിവെക്കുന്നവയാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇനി രജോ ഗുണമുള്ള ആൾക്കാരുടെ പ്രത്യേകത, അവർക്ക് എന്ത് തരം ആഹാരങ്ങളായിരിക്കും ഇഷ്ടം എന്നാ പറഞ്ഞു. അവർക്ക് കയ്പ്, പുളിപ്പ്, ഉപ്പുരസം, കടുത്ത ചൂട്, എരിവ്, വരൾച്ച എന്നിവ കൂടുതൽ ആഹാര പദാർത്ഥങ്ങൾ രാജസ്വഭാവികൾ ഇഷ്ടപ്പെടുന്നു. ഇത്തരം ഭക്ഷ്യങ്ങൾ ദുഃഖത്തിനും രോഗങ്ങൾക്കും വഴിവെക്കുന്നവയാണ്. ഇപ്പൊ നമ്മളെ സമൂഹത്തിൽ ഇപ്പൊ സിമ്പിളായിട്ട് ശ്രദ്ധിച്ചാൽ അറിയാം അല്ലെ, ഇങ്ങനത്തെ ഭക്ഷണങ്ങളായിരിക്കും സാധാരണ. ഇപ്പൊ ചുറ്റും ഹോട്ടൽസും അതൊക്കെ ഓപ്പോസിറ്റ് ആണ്. അത് നമ്മളെ ചെയ്യേണ്ടതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് ഇപ്പോഴത്തെ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ചാലും. പണ്ട് എല്ലാവരും വീട്ടിൽ പശുവായിരുന്നു, ഇപ്പോഴത്തെ എല്ലാവരും വീട്ടിൽ പോത്തായി. സിമ്പിളായിട്ട് പറഞ്ഞു, എല്ലാതും ഓപ്പോസിറ്റ്. അങ്ങനെ നമ്മൾ ഏത് കാര്യങ്ങളും ഓപ്പോസിറ്റിലേക്കാണ് പോണത്. അപ്പൊ ഇതൊക്കെ രജോ ഗുണം ആൾക്കാരുടെ വ്യക്തി, അവർക്ക് ഒരു സ്വാർത്ഥത മാത്രമായിരിക്കും. അപ്പൊ അവരെ ഭക്ഷണവും അതുപോലെ ആയിരിക്കും. കയ്പ്, പുളിപ്പ്, ഉപ്പ്, രസം ഇതൊക്കെ കൂടുതൽ അതിനു വേണ്ടി അങ്ങനത്തെ ഉള്ള ആഗ്രഹമുള്ള വ്യക്തികളാണെങ്കിൽ, അതിനോട് കൂടുതലുള്ള ആഗ്രഹമുള്ള വ്യക്തികളാണെങ്കിൽ അവർക്ക് രജോ ഗുണം പ്രധാനമായിരിക്കും. അപ്പൊ അവരെ വിശ്വാസങ്ങളും അതിനനുസരിച്ച് മാറും. അപ്പൊ ചിലവര് ചോദിക്കുന്നതാണ്, ആ ഭഗവാൻ, എനിക്ക് ആ ഭഗവാനെ വിടാൻ പറ്റില്ല. ചിലപ്പോ ഭദ്രകാളി ഉപാസനയായിരിക്കും, ആ ഭദ്രകാളിനെ തന്നെ എനിക്ക് വേണം എന്ന് ചിന്തിക്കുന്നതിന്റെ കാരണം നമ്മൾ അവരോട് പറഞ്ഞിട്ട് കാര്യമില്ല. അവർ ഇങ്ങനത്തെ ഭക്ഷണങ്ങളാണ് കഴിച്ചുകൊണ്ടിരിക്കണമെങ്കിൽ ആ ദേവത സങ്കല്പത്തെ ആയിരിക്കും അവർക്ക് ഇഷ്ടപ്പെടാം. അതാണ് പറയുന്നത്. അപ്പോഴാണ് അതിന് പറഞ്ഞത്, നമ്മൾ ഏത് സങ്കല്പത്തിലാണെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾ ഓട്ടോമാറ്റിക്കായിട്ട് സാത്വിക ഗുണത്തിൽ എത്തുകയും സാത്വിക ഗുണത്തിൽ നിന്ന് വിശുദ്ധ ഗുണത്തിൽ, അതിന് തെറ്റെന്നല്ല പറഞ്ഞു. അവരുടെ പ്രകൃതി അതിനനുസരിച്ച് അവർ ഒരു ദേവത സങ്കല്പത്തെ അവർ ഇഷ്ടപ്പെടും. അതാണ്. അപ്പൊ എല്ലാവർക്കും വിശ്വാസമുണ്ട്. അതാണ് നമ്മൾ ആദ്യം പറഞ്ഞത്. അപ്പൊ നമ്മൾ ഇങ്ങനത്തെ ഭക്ഷണങ്ങളൊക്കെ പതുക്കെ കഴിക്കുമ്പോൾ നമ്മൾ അത് കുറയ്ക്കാനോ ഒറ്റയടിക്ക് നമുക്ക് ഇത് ചെയ്യാൻ പറ്റുന്ന വരില്ല. അപ്പൊ അപ്പൊ നമ്മൾ പറയുന്ന സാത്വിക ഗുണത്തിലേക്ക് പോകുമ്പോൾ നമ്മള് ഈവൻ ഭക്ഷണങ്ങൾ അടക്കം അല്ലെങ്കിൽ ആഹാരങ്ങൾ അടക്കം നമ്മൾ ശ്രദ്ധിക്കണം. അതാണ് നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്ന മെസ്സേജ്. അല്ലാണ്ട് നമുക്ക് ഭക്തി പെട്ടെന്ന് കിട്ടൂല. നമ്മൾ ഈ ആഹാരം, നമ്മളെ ദാനവും തപസ്സും ഇതൊക്കെ അതിന്റെ ചുറ്റുമുള്ള കാര്യങ്ങളാണ്. ഒരു ക്വാളിറ്റി, പലതരം ക്വാളിറ്റികൾ ഉണ്ടായാലും നമ്മൾ അൾട്ടിമേറ്റ് ആ പ്യുവർ ക്വാളിറ്റിയിലേക്ക് നമ്മൾ ഉയരുള്ളൂ. അടുത്ത ശ്ലോകം വായിച്ചോളൂ. 10. കൃഷ്ണ. യാദയാമംഗദരസംപൂതി പരുഷിതൈം ജഗത് ഉച്ഛിഷ്ടമപി ചാമേദ്യം ഭോജനം താമസപ്രിയം. 3 മണിക്കൂർ മുമ്പ് പാചകം ചെയ്തതും സ്വാദ് നഷ്ടപ്പെട്ടതും ദുർഗന്ധമുള്ളതും ഉച്ഛിഷ്ടവും തൊടാൻ കൊള്ളാത്തതുമായ ഭക്ഷണങ്ങളെയാണ് താമസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇതില് 3 മണിക്കൂർ മുന്നേ പാകം ചെയ്ത് സ്വാദ് നഷ്ടപ്പെട്ട് ദുർഗന്ധമുള്ളതും ഉച്ഛിഷ്ടം തൊടാൻ കൊള്ളാത്തതുമായ ഭക്ഷണങ്ങളാണ് താമസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നത്. അപ്പൊ താമസ സ്വഭാവികളുടെ അവരെ ഭക്ഷണം തന്നെ അവർക്ക് അതായിരിക്കും ഇഷ്ടം. അപ്പൊ നമ്മൾ ഇങ്ങനത്തെ ഭക്ഷണം കഴിക്കാൻ നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നമ്മൾ താമസ സ്വഭാവമായിരിക്കും. വളരെ സിമ്പിൾ ആണ്. അല്ലെങ്കിൽ ഇങ്ങനത്തെ ഭക്ഷണം നമ്മൾ ഒരിക്കലും കഴിക്കാൻ പാടില്ല. അപ്പൊ നമ്മളത് താമസ സ്വഭാവത്തിലേക്ക് നമ്മൾ വന്നുകൊണ്ടിരിക്കും. അപ്പൊ അതാണ് നമ്മൾ ഇങ്ങനത്തെ ഭക്ഷണങ്ങൾ അവോയ്ഡ് ചെയ്യണം. അതായത് 3 മണിക്കൂർ മുന്നേ
പാകം ചെയ്തത്, അങ്ങനത്തെ കാര്യങ്ങൾ. അപ്പൊ അത് വളരെയധികം ശരീരത്തിന് അതൊക്കെ നമ്മളെ അഫക്റ്റ് ചെയ്യും. അപ്പൊ അതൊക്കെ മാക്സിമം നമുക്ക് അൺഅവോയ്ഡബിൾ. ഓക്കെ, ചില കാര്യങ്ങൾ നമുക്ക് ചില യാത്രകൾക്ക് ചിലപ്പോൾ അപൂർവമൊക്കെ സംഭവിക്കാം. പക്ഷെ നമ്മൾ ഇന്റൻഷനൽ ആയിട്ടും നമ്മളെ മടി കാരണം കൊണ്ടും ഒന്നും നമ്മളിത് കഴിക്കാൻ പാടില്ല. അത് നമ്മളെ ശരീരത്തിന് പതുക്കെ ഇങ്ങനെ പതുക്കെ എല്ലാ കാര്യങ്ങളും ഗ്രാജുവലിയാണ് അഫക്ട് ചെയ്യണം. നമ്മൾ സ്ഥിരമായിട്ട് ഇങ്ങനത്തെ ഭക്ഷണങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കണമെങ്കിൽ നമ്മൾ അറിയാണ്ട് തന്നെ നമ്മൾ താമസ ഗുണത്തിലേക്ക് നമ്മൾ പോകും. അപ്പൊ പിന്നെ നമുക്ക് ഭഗവാനല്ല വേറെ ആരും പെട്ടെന്നൊന്നും നമുക്ക് ലഭിക്കാൻ കഴിയില്ല. അപ്പൊ നമ്മൾ ഇങ്ങനത്തെ ഭക്ഷണങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. കാരണം പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഭക്ഷണം കഴിക്കണം, ആഹാരം കഴിക്കുന്നത് എന്തിനാണ്? നമ്മൾ മനോശുദ്ധിയും കായബലം വർദ്ധിപ്പിക്കാനാണ്, അല്ലെ? നമ്മൾ ആയുസ്സും മനോശുദ്ധി കായിക ബലം, ഈ 3 കാര്യത്തിനാണ് നമ്മൾ ആയുസ് കൂട്ടണം, നമ്മളെ മനസ്സിന്റെ ശക്തി ഉണ്ടാക്കണം, മനസ്സ് ശുദ്ധിയാക്കണം, നമുക്ക് ബലം ഉണ്ടാവും, കായിക ബലം ഉണ്ടാവും. ഈ 3 കാര്യത്തിനാണ് നമ്മൾ ഭക്ഷണം കഴിക്കുന്നത്. അപ്പൊ അതിനു വേണ്ടി ഏതാണ് ഏറ്റവും സാത്വികമായിട്ടുള്ള ആഹാരം എന്ന് നമ്മൾ സെലക്ട് ചെയ്യാം. അതിന് ഞാൻ പറയുന്നത് ഇപ്പൊ സാധാരണ ഞാൻ ജനറൽ ആയിട്ട് പെട്ടെന്ന് പറയുന്നതാണ്. നമ്മൾ ചിലവര് മത്സ്യമാംസാദികൾ ഉപയോഗിക്കുന്നവരായിരിക്കാം. അപ്പൊ അവിടെ പെട്ടെന്ന് നമ്മൾ ഒറ്റയടിക്ക് സ്റ്റോപ്പ് ചെയ്തിട്ട് നാളെ തൊട്ട് ഞാൻ ഇത് കഴിക്കില്ല എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരത്തിന് അത് അഫക്ട് ചെയ്യാം. അപ്പൊ എന്ത് കാര്യം കൊണ്ട് നമ്മൾ അതിനുള്ള ഒരു ആൾട്ടർനേറ്റീവ് കൂടെ നമ്മൾ കണ്ടുപിടിച്ചിട്ട് അത് ചെയ്യണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് പാല് അല്ലെങ്കിൽ ശർക്കര, ഗോതമ്പ്, പഴങ്ങൾ, പച്ചക്കറി ഇതൊക്കെ നമ്മൾ ഉൾപ്പെടുത്തണം. അല്ലാണ്ട് നമ്മൾ നാളെ തൊട്ടൊന്നും കഴിക്കില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ അത്ര വലിയ യോഗ്യ ലെവലിലൊന്നും നമ്മൾ വളർന്നിട്ടില്ല, അല്ലെ? അപ്പൊ നമ്മൾ എന്താ ചെയ്യണം? നമ്മളൊരു ആൾട്ടർനേറ്റീവ് അതിന്റെ ഭക്ഷണത്തിൽ നമ്മൾ ഉൾപ്പെടുത്തണം. അല്ലെങ്കിൽ നമുക്ക് ശരീരത്തിന് ബുദ്ധിമുട്ടുകൾ സംഭവിക്കും. ശരീരം നിലനിർത്താന്നത് പറഞ്ഞത് ഭഗവാൻ തന്നെ അത് ആവശ്യമാണ് നമുക്ക്. കാരണം നമുക്ക് ഭൗതിക ലോകത്ത് നമുക്ക് ശരീരമുണ്ട്. ആ ശരീരത്തിന് നമുക്ക് പെട്ടെന്ന് വേണ്ടെന്ന് വെക്കാം. ആ ലെവലൊക്കെ യോഗൊക്കെ ലെവലിലേക്കൊക്കെ നമ്മൾ ഉയർന്നു കഴിഞ്ഞാൽ അതൊക്കെ ശരിയാണ്. ആ ലെവലിലൊന്നല്ല നമ്മള്. അപ്പൊ നമ്മൾ എന്താണ്? നമ്മൾ പതുക്കെ പ്രോസസ്സാണ്, നമ്മൾ പതുക്കെ ഇനീഷ്യൽ ചെയ്ത് നമ്മൾ പോകണം. അപ്പൊ നമ്മൾ എന്താണ്? അതിലൊരു ആൾട്ടർനേറ്റീവ് ഫുഡ് അറേഞ്ച്മെന്റ് നിങ്ങൾ ചെയ്തിരിക്കണം. പെട്ടെന്ന് നിർത്തുന്നതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷെ ആൾട്ടർനേറ്റീവ് അറേഞ്ച്മെന്റുകൾ നമ്മൾ ചെയ്യണം. അതാണ് പറയുന്നത്. അപ്പൊ നമ്മൾ കഴിക്കേണ്ട ഭക്ഷണത്തെ പറ്റി തന്നെ പറഞ്ഞാണ് പാല്, അതിന്റെ ഉൽപ്പന്നങ്ങൾ, അരി, ശർക്കര, ഗോതമ്പ്, പഴങ്ങൾ, പച്ചക്കറി എന്നിവയെ ദീർഘായുസിനും ആരോഗ്യത്തിനായിട്ടും മറ്റും ഉത്തമമായ ഭക്ഷണങ്ങൾ എന്ന നിലയിൽ അഭിജ്ഞർമ്മ അംഗീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അറിവുള്ളവർ, ജ്ഞാനിയുള്ളവർ പറഞ്ഞിട്ടുണ്ട് ഇത്തരം ഭക്ഷണങ്ങൾ നമ്മുടെ ശരീരത്തിന് കായികവും മാനസികവും ആയുസ്സും നമുക്ക് ലഭിക്കാനുള്ള ഭക്ഷണങ്ങളാണ് പാല്, അതിന്റെ ഉൽപ്പന്നങ്ങള്, അരി, ശർക്കര, ഗോതമ്പ്, പഴങ്ങൾ, പച്ചക്കറികൾ. പിന്നെ നമുക്കിപ്പോ ജനറൽ ആയിട്ട് പറഞ്ഞാണ് അതിന്റെ കാര്യങ്ങൾ. പിന്നെ ഇവര് അതായത് താമസ സ്വഭാവർക്ക് ഇഷ്ടപ്പെടുന്നതാണ് മാംസം, മദ്യം തുടങ്ങിയ അത്രയുള്ള ഭക്ഷണങ്ങൾ. ഇതൊക്കെ എന്താണ്? ഇതൊക്കെ താമസികമായിട്ടുള്ള ഭക്ഷണങ്ങളാണ്. അത് നമ്മൾ ഒഴിവാക്കുക. ആഹാരത്തിന് ദുർഗന്ധം ഉണ്ടാകുന്നു, അതൊക്കെ അങ്ങനത്തെ ആഹാരത്തിന് കുറെ സമയങ്ങൾ അതൊക്കെ ഈ താമസിക സ്വഭാവങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്നാ പറയുന്നത്. അപ്പൊ അതൊക്കെ നമ്മൾ അവോയ്ഡ് ചെയ്യാം. നമ്മൾ താമസത്തിൽ നിന്ന് രജോഗുണത്തിലേക്കോ രജോഗുണത്തിൽ നിന്ന് സത്വഗുണത്തിലേക്ക് വരുമ്പോ ആഹാരങ്ങളും നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അടുത്ത ശ്ലോകം 11. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഫലാകാംക്ഷിഭിർയജ്ഞോ വിശിഷ്ടോ യജ്ഞേ കേഷ്ടവ്യമേതി മനഃ സമാധായ സസ്വാത്വിക. യജ്ഞങ്ങളിൽ വെച്ച് ഫലോദ്ദേശമില്ലാതെ സശ്രദ്ധമായും വേദവിധി പ്രകാരം കർത്തവ്യബോധത്തോടെ അനുഷ്ഠിക്കപ്പെട്ട യജ്ഞമത്രേ സ്വാത്വികം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇപ്പൊ ആഹാരത്തിനെ പറ്റി 3 നേരം ആഹാരത്തിനെ പറ്റി പറഞ്ഞ് ഈ യജ്ഞങ്ങളെ പറ്റി പറഞ്ഞു, പൂജകൾ സാധാരണ രീതിയിൽ പറഞ്ഞു. അപ്പൊ പൂജകൾ തന്നെ 3 വിധം ഉണ്ടെന്ന് പറയുന്നത്. ഒന്ന് ഇതുപോലെ സാത്വികമായിട്ടുള്ള യജ്ഞം, താമസികമായിട്ടുള്ള യജ്ഞം, സാത്വികമായിട്ടുള്ള യജ്ഞം, രജോഗുണത്തിലുള്ള യജ്ഞം, തമോ ഗുണത്തിലുള്ള യജ്ഞങ്ങൾ. അതിൽ ആദ്യത്തെ സാത്വികമായിട്ടുള്ള യജ്ഞത്തെയാണ് പറയുന്നത്. യജ്ഞങ്ങളെ വെച്ച് ബലോദ്ദേശം ഇല്ലാതെയും സശ്രദ്ധവും വേദപ്രീതി പ്രകാരം കർത്തവ്യബോധത്തോടെ അനുഷ്ഠിക്കുന്ന യജ്ഞം എത്ര സാത്വികം. അപ്പൊ നമ്മൾ പൂജകൾ ചെയ്യുന്ന സമയത്ത് അതിൽ നിന്ന് എന്തെങ്കിലും നമുക്ക് ലഭിക്കണം എന്ന ആഗ്രഹത്തിൽ നമ്മൾ ചെയ്യരുത്. സശ്രദ്ധം, വളരെ ശ്രദ്ധിച്ച് വേണം നമ്മൾ ചെയ്യേണ്ടത്. കാരണം നമ്മൾ ഭഗവാനെ പൂജിക്കണമെങ്കിൽ ഭഗവാൻ അത്രയും വലിയ, അല്ലെ? സഹസ്രസത ലക്ഷ്മി സേവമാൻ എന്നാണ് പറഞ്ഞത്. അപ്പൊ അത്രയും പവർഫുൾ ആണ് ഭഗവാൻ. ആ ഭഗവാനാണ് നമ്മുടെ വീട്ടിൽ കൊണ്ടുവരുന്നത്, നമ്മൾ ഭഗവാനെ പ്രാർത്ഥിക്കേണ്ടത്. അപ്പൊ അത്രയും ഇമ്പോർട്ടൻസ് കൊണ്ട് നമ്മൾ ഭഗവാനെ പൂജിക്കണം. അതിന് സശ്രദ്ധം എന്ന് പറയുന്നത്. വേദവിധി പ്രകാരം. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് വേദത്തിൽ എന്താ പറഞ്ഞിട്ടുള്ളത് അതേപോലത്തിലായിരിക്കണം ചെയ്യേണ്ടത്. അതിന് റൂൾസ് ഉണ്ട്, റെഗുലേഷൻസ് ഉണ്ട്. അതേ രീതിയിൽ നമ്മൾ ചെയ്യണം. കർത്തവ്യബോധത്തോടെ നമ്മൾ അത് ചെയ്യണം എന്നൊരു ഡ്യൂട്ടി നമ്മളിൽ ഉണ്ടായിരിക്കണം. അത് എന്റെ ഡ്യൂട്ടിയാണ്, ആ യജ്ഞം
യജ്ഞം ചെയ്യേണ്ടത് എൻ്റെ മൗലികമായിട്ടുള്ള ഉത്തരവാദിത്തമാണ് എന്ന ചിന്താഗതിയിലായിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. അങ്ങനെ അനുഷ്ഠിക്കുന്നതാണ് ശരിക്കും ആയ അനുഷ്ഠാനത്തെയാണ് ശരിക്കും സാത്വികമായിട്ടുള്ള യജ്ഞം എന്ന് പറയുന്നത്. അതാണ് നമ്മൾ ഇതൊക്കെ പതുക്കെ പതുക്കെ നമ്മൾ കൊണ്ടുവരാണ് ജീവിതത്തിൽ. ഒറ്റയടിക്ക് നമുക്ക് ഇത് പറ്റുന്നില്ല. പതുക്കെ പതുക്കെ അതാണ് നമ്മൾ പൂജാവിധികൾ. അത് നിങ്ങൾക്ക് ബ്രിഡ്ജിങ് കോഴ്സിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരും. അപ്പൊ അതിനൊരു ഇൻസ്ട്രക്ഷൻസ് ഉള്ളത് 4 പ്രാവശ്യം ജപിക്കണം. അതാണ് മിനിമം അമ്പലത്തിൽ നിന്ന് പറഞ്ഞിട്ടുള്ളത്. 4 പ്രാവശ്യം ജപിക്കാത്തവർക്ക് ഇത് കിട്ടിയിട്ട് അത് മനസ്സിലാവില്ല. ഭഗവാന്റെ കരുണ കിട്ടാതെ ഇനി ഭഗവാനെ പൂജിക്കാനുള്ള ക്രമങ്ങളും കാര്യങ്ങളാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പൊ അത് അത്ര ഇമ്പോർട്ടൻസ്. അത് ഭൗതികതയല്ല, അതീന്ദ്രിയമാണ്. ആ സത്യം നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ മിനിമം 4 കൂടി കഴിഞ്ഞാൽ അത്ര 16 മാലാണ് മിനിമം വേണമെന്ന് പറയുന്നത്. അപ്പൊ അത്രയെങ്കിലും നമ്മൾ ചെയ്യണം. അപ്പൊ യജ്ഞങ്ങളിൽ വെച്ച് പിന്നെ ഏതെങ്കിലും ഒരു ഉദ്ദേശത്തെ മുൻനിർത്തിക്കൊണ്ട് സാധാരണ യജ്ഞം നടത്തുക എന്നാൽ നിരുപദേശപരമായി ആയിരിക്കണം യജ്ഞം എന്നാണ് ഇവിടെ പറയുന്നത്. അതിന് പറയാം, നമ്മള് സാധാരണ രീതിയിൽ നമ്മൾ ഏതൊരു പൂജ ചെയ്യണമെങ്കിലും അതിന്റെ പറയില്ലേ, പലതരം പൂജകളുണ്ട്. ഇന്ന പൂജ ചെയ്ത് ഇന്ന ഗുണം കിട്ടും, അങ്ങനെ ആയിരിക്കേണ്ട. ശരിക്കും അതല്ല രീതി. ശരിക്കും അതിൽ നിന്ന് ഫലം ഉദ്ദേശിക്കരുത്. ഭഗവാനിലേക്കുള്ള ഒരു സമർപ്പണം മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്. അത് നമ്മളെ ഉത്തരവാദിത്യമാണ്. അങ്ങനെ ആയിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. പിന്നെ ഭഗവാന് നമ്മള് ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ നമ്മൾ മനസ്സിൽ വരേണ്ടത് ഭഗവാനെ വന്ദിക്കാനാണ്. നമ്മൾ ഭഗവാനെ കാണാനാണ് നമ്മൾ പോകുന്നത്. അപ്പൊ പൂക്കളും ഭക്ഷണങ്ങളൊക്കെ സമർപ്പിക്കാനായിരിക്കും. നമ്മളൊരു വ്യക്തിനെ കാണാൻ പോകുമ്പോൾ ആ വ്യക്തിക്ക് പലതും കൊടുക്കും അല്ലെ, എന്നുപോലെ ഭഗവാന് കാണാൻ പോവുകയാണ് നമ്മൾ. അപ്പൊ ഭഗവാന് അതിൻ്റെതായ കാര്യങ്ങൾ നമ്മളെ കൊണ്ടാവുന്ന കാര്യങ്ങൾ പൂക്കളും ഭക്ഷണങ്ങളൊക്കെ സമർപ്പിക്കുക, അങ്ങനെയാണ്. അല്ലാണ്ട് ഭഗവാനെ എനിക്ക് അത് തന്നെ ഇത് തന്നെ ആ ചിന്താഗതിയല്ല. നമ്മൾ ഭഗവാനെ പോയി ഭഗവാനെ വന്ദിക്കാനാണ് നമ്മൾ പോകുന്നത്. ഭഗവത് പൂജനത്തിന് വേണ്ടി മാത്രമായിരിക്കണം ക്ഷേത്ര ദർശനം. അതൊരാള് സാത്വിക ഗുണസ്ഥിതിയിലെത്തിയിരിക്കണം. നമ്മൾ ഭഗവാനെ പോകുമ്പോ നമ്മൾ എന്താണ് ഭഗവാനെ പൂജിക്കണം. ആഗ്രഹത്തോട് പ്രേമ ഭക്തിയോടായിരിക്കണം നമ്മൾ ചെല്ലേണ്ടതും പ്രവർത്തിക്കേണ്ടതും. അതാണ് സാത്വികമായിട്ടുള്ള യജ്ഞം എന്ന് പറയുന്നത്. അടുത്ത ശ്ലോകം 12 വായിച്ചോളൂ. ഹരേ കൃഷ്ണ. അഭിസന്ധായ തുഫലം ദംഭാർത്ഥമവിചൈവ യത് വിജ്യതേ ഭരതശ്രേഷ്ഠത്തയ്യജ്ഞൗ വിദ്ധി രാജസം. ഭൗതികമായി എന്തെങ്കിലും പ്രയോജനത്തിന് വേണ്ടി ഗർവ കാട്ടാതെ അനുഷ്ഠിക്കപ്പെടുന്ന യജ്ഞം രാജസം എന്നറിയപ്പെടുന്നു, അല്ലയോ ഭരതശ്രേഷ്ഠ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ അഭിസന്ധായ തുഫലം ദംദവാർമഭി ജൈവയത് ഇച്ഛന്ത ഭരതശ്രേഷ്ഠ തം യജ്ഞവിധി രാജസം. ഭൗതികമായി ഏതെങ്കിലും പ്രയോജനത്തിന് വേണ്ടിയോ ഗർവ് കാട്ടാനോ അനുഷ്ഠിക്കപ്പെടുന്ന യജ്ഞം രാജസം എന്നറിയുക, അല്ലയോ ഭരതശ്രേഷ്ഠ. അപ്പൊ നമുക്ക് വേണ്ടിയാണ് എന്തെങ്കിലും നമുക്ക് ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ടി ചെയ്യുന്ന യജ്ഞങ്ങൾ മുഴുവനും രാജസികമായി മാറി. നമ്മളിൽ 90% എല്ലാവരും, കാരണം നമുക്ക് ചെയ്യുന്ന എല്ലാ പറയല്ലോ ഇന്ന പൂജ ചെയ്ത് ഇന്ന ബലം കിട്ടും, അപ്പൊ നമ്മൾ ആ പൂജ ചെയ്യും ആ ബലത്തിന് വേണ്ടി. അങ്ങനെ ചെയ്യുന്ന യജ്ഞങ്ങളെല്ലാതും എന്താ പറയുന്നത്, ശരിക്കും രാജസ്യമായിട്ടുള്ള യജ്ഞങ്ങളാണെന്ന് അറിയുക എന്നാണ് പറയുന്നത്. അടുത്തൊരു ശ്ലോകം വായിച്ചിട്ട് നിർത്തും. 13 വായിച്ചോളൂ. ഹരേ കൃഷ്ണ. വിധിഹീനമസൃഷ്ടാനം മന്ത്രഹീനമദക്ഷിണം ശ്രദ്ധാവിരഹിതം യജ്ഞം താമസം പരിചക്ഷത്തെ. വിവർത്തനം. വേദോക്ത വിധികൾ അനുസരിക്കാതെയും പ്രസാദ വിതരണം, മന്ത്രോച്ചാരണം, പൂജാരിക്ക് ദക്ഷിണ എന്നിവ കൂടാതെയും വിശ്വാസമില്ലാതെയും ചെയ്യപ്പെടുന്ന യജ്ഞം തമോ ഗുണമുള്ളതാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇതിൽ പറഞ്ഞ വിധിഹീനാമാം സൃഷ്ടാനം മന്ത്രഹീനാമാം ദക്ഷിണം ശ്രദ്ധവിരഹിതം യജ്ഞം താമസം പരിചക്ഷതേ. വേദോക്ത വിധികൾക്കനുസരിക്കാതെയും പ്രസാദം വിതരണം, മന്ത്രോച്ചാരണം, പൂജാരികൾക്ക് ദക്ഷിണ എന്നിവ കൂടാതെയും വിശ്വാസമില്ലാതെയും ചെയ്യുന്ന യജ്ഞം തമോ ഗുണമുള്ളതാണ്. അപ്പൊ തമോ ഗുണം എന്ന് പറയുമ്പോൾ നമ്മള് തമോ ഗുണത്തിൽ പൂജകൾ ചെയ്യുന്ന പറയുമ്പോൾ വേദോക്തി തോന്നുന്നതൊന്നുപോലെ മന്ത്രങ്ങൾ ചൊല്ല, അല്ലെങ്കിൽ പല മന്ത്രങ്ങൾ മിസ് ചെയ്യുക,
അല്ലെങ്കിൽ വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ള ആചാരങ്ങളൊന്നും പറയാത്ത രീതിയിൽ നമ്മൾ ഇഷ്ടത്തിന് എന്തോ ആർക്കോ വേണ്ടി ചെയ്യണ പോലെ പൂജാരി വന്ന് എന്തെങ്കിലും ചെയ്യണം, അതൊക്കെ തെറ്റാണെന്ന് പറഞ്ഞു. അപ്പൊ കറക്റ്റ് ഇപ്പൊ ഏതെങ്കിലും ഒരു ദേവനാണ് ആരാധിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഭഗവാന്റെ കാര്യമല്ല, ഏതൊരു ദേവനും തന്നെ ആരാധിക്കണമെങ്കിൽ തന്നെ അതിന് പൂജാവിധികളുണ്ട്, ആ കറക്റ്റ് വിധികൾ. അതിന് വേദങ്ങള് ഫസ്റ്റ് വരുന്ന കർമ്മകാണ്ഡത്തിൽ വരുന്ന ഒരേ ദേവന്മാർക്കുള്ള ആരാധന രീതികളൊക്കെ ഉണ്ട്. അപ്പൊ ആ ആരാധന രീതികൾ എങ്ങനെയാണ്, അതേ രീതിയിൽ തന്നെ അത് ചെയ്യണം. അപ്പൊ അതൊന്ന്. രണ്ടാമത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്ത് കഴിഞ്ഞ് ഭഗവാൻ പ്രസാദം ലഭിക്കല്. പ്രസാദം വരുമ്പോ ആ പ്രസാദം വിതരണം ചെയ്യണം. അത് നമ്മുടെ ക്ഷേത്രങ്ങളിലൊക്കെ പ്രസാദം വിതരണം ചെയ്യുന്ന പറയില്ലേ, പ്രസാദം ഇട്ട്. അപ്പൊ അതിന്റെ ഒരു പാർട്ടാണ് അത്. അപ്പൊ പ്രസാദം വിതരണം ചെയ്യണം, മന്ത്രം ഉച്ചരിക്കണം, മന്ത്രോച്ചാരണം, വേദത്തിലുള്ള അനുഷ്ഠാനങ്ങൾ എന്താണ് അത് ഫോളോ ചെയ്യണം. പിന്നെ മന്ത്രങ്ങൾ കറക്റ്റ് ആയിട്ട് ഉച്ചരിക്കണം, ആ കറക്റ്റ് ഉച്ചാരണ ശുദ്ധിയോടുകൂടി ഉച്ചരിച്ചിരിക്കണം. പിന്നെ പൂജാരിക്കും ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ പൂജാരിക്ക് ദക്ഷിണ കൊടുക്കണം, അത് നമ്മളെ ഡ്യൂട്ടിയാണ്. അപ്പോൾ അത് ഫുൾഫിൽ ആവുള്ളൂ. ശരി, നമ്മളൊരു പൂജ ചെയ്യുകയാണെങ്കിൽ തന്നെയും നമ്മുടെ ലെവലിൽ തന്നെ പൂജ ചെയ്യുകയാണെങ്കിൽ കറക്റ്റായിട്ട് അനുഷ്ഠാനങ്ങൾ ആചാര്യങ്ങൾ എങ്ങനെയാണ്, ആചാരങ്ങൾ അനുസരിച്ച് ഇന്ന ദ്രവ്യം ഇന്ന സമയത്ത് ഇന്നവർക്ക്, അങ്ങനെ കുറെ കാര്യങ്ങൾ ഉണ്ടാവില്ലല്ലേ, ആ കാര്യങ്ങൾ കറക്റ്റായിട്ട് എടുക്കണം. അത് കഴിഞ്ഞിട്ട് കറക്റ്റായിട്ടുള്ള വേദങ്ങൾ അറിയുന്ന ഒരു പണ്ഡിതനായിരിക്കണം. കറക്റ്റായിട്ട് വേദം അറിയുന്ന പണ്ഡിതനും വേദങ്ങൾ ഉച്ചരിക്കുന്ന പണ്ഡിതനായിരിക്കണം. ആ വ്യക്തി അതേപോലെ തന്നെ സാത്വിക ഗുണത്തിലുള്ള വ്യക്തിയായിരിക്കണം. അതായത് ഇവിടെ കഴിഞ്ഞിട്ട് വേറെ അവിടെ ചെന്നിട്ട് വേറെ കാര്യങ്ങൾ ചെയ്യുന്ന വ്യക്തി ആവരുത്. അപ്പൊ അവിടെ തന്നെ, അപ്പൊ ആ വ്യക്തിക്ക് എന്നാൽ പരിശുദ്ധി ഉണ്ടാവില്ല, അവിടെയാണ് ആ പ്രോബ്ലം വരുന്നത്. അപ്പൊ അങ്ങനെയുള്ള വ്യക്തി ആയിരിക്കണം. ആ വ്യക്തിനെ നമുക്ക് പൂജാരി എന്ന് പറയാൻ പറ്റുള്ളൂ. ആ വ്യക്തിക്കോ നമുക്ക് ദക്ഷിണ കൊടുത്താലേ നമുക്ക് ബലം ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ഇതൊക്കെ എന്താ ചെയ്യുന്ന കാര്യങ്ങൾ മുഴുവനും ഒക്കെ താമസ്യമായിട്ട് പോകും. അപ്പൊ നമ്മളൊരു കർമ്മങ്ങൾ ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിച്ച് ചെയ്യണം, അല്ലെങ്കിൽ അത് ഡയറക്റ്റ് ആയിട്ട് താമസ്യമായിട്ടുള്ള ലെവലിലേക്ക് പോകും. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളാണ്. അതിന് യജ്ഞങ്ങളിൽ തന്നെ 3ആയിട്ട് തരംതിരിച്ചിരിക്കുന്നത്. ഹരേ കൃഷ്ണ. ഇന്ന് നിർത്താൻ നമുക്ക്. വേറെ ഇത്രയും പറഞ്ഞതിൽ ഞാനൊന്നൊരു സമ്മറി പറയാം. ആദ്യത്തെ ശ്രദ്ധാ വിഭാഗങ്ങൾ എന്ന് പറഞ്ഞത് വിശ്വാസങ്ങൾ, പലതരം വിശ്വാസം. ഈ വിശ്വാസങ്ങൾ എന്ന് പറഞ്ഞത് നമ്മളെ സാത്വിക, രാജസിക, താമസിക, ഈ 3 ഗുണങ്ങളോട് ബന്ധപ്പെട്ടിട്ടായിരിക്കും ഓരോരുത്തർക്കും ഓരോ വിശ്വാസം ഉണ്ടായിരുന്നു. സാത്വിക ഗുണമുള്ളവർക്ക് അതിലുള്ള ദേവത സങ്കല്പം വരും, അല്ലെ രജോ ഗുണമെങ്കിൽ അങ്ങനെ, തമോ ഗുണമെങ്കിൽ അങ്ങനെ പല രീതിയിലുള്ള കാര്യങ്ങൾ അനുസരിച്ചായിരിക്കും അവരെ വിശ്വാസം. അതായത് ത്രിഗുണങ്ങളോട് ബന്ധപ്പെട്ടിട്ട് തന്നെ ആയിരിക്കും അവരെ വിശ്വാസങ്ങൾ എന്നാ പറയുന്നത്. അപ്പൊ ഓട്ടോമാറ്റിക്കായിട്ട് സാത്വിക ഗുണമുള്ളവർ ദേവന്മാരെയും, രാജസ സ്വഭാവമുള്ളവർ അസുരന്മാരെയും, തമോ ഉള്ളവര് ഭൂതപ്രേതങ്ങളെയും ആരാധിക്കുന്നവരായിരിക്കും. പിന്നെ ഓരോരുത്തരെയും പറ്റി പറയുമ്പോ ഫസ്റ്റ് ആസുര്യ ഗുണമുള്ളവര്, അവരെ ഭക്തി എന്ന് പറയുന്നത് അവർക്ക് എന്ന് പറഞ്ഞാൽ ആഗ്രഹങ്ങളായിരിക്കും, പല കാര്യങ്ങൾ ആസക്തിയായിരിക്കും. അവര് ചിലപ്പോ അവരെ ശരീരം തന്നെ നശിപ്പിക്കുന്ന രീതിയിലുള്ള അല്ലെങ്കിൽ അത്തരം കഠിനമായ അനുഷ്ഠാനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും. അതൊന്നും ഭഗവാൻ അക്സെപ്റ്റ് ചെയ്യുന്നില്ല. ഇങ്ങനെ നമ്മളെ തന്നെ നശിപ്പിച്ച് അങ്ങനത്തെ രീതികളൊന്നും ഭഗവാൻ അക്സെപ്റ്റ് ചെയ്യുന്നില്ല. കാരണം ഭഗവാന്റെ തന്നെ അംശമാണ്. അപ്പൊ ഭഗവാനെ തന്നെ പണിഷ്മെന്റ് ചെയ്യുന്ന പോലെ തന്നെയാണ്. അപ്പൊ അതൊന്നും ആത്മാവിനെ പോലെ ഉപദ്രവിക്കുന്ന രീതിയിലുള്ള തപസ്സുകളായിരിക്കും അവരെ അനുഷ്ഠിക്കുക എന്നാ പറയുന്നത്. പിന്നെ പറയണെന്ന് വെച്ചാൽ നമ്മളെ യജ്ഞങ്ങൾ 4 തരം കാര്യങ്ങളാണ് നമ്മൾ ബേസിക് ആയിട്ട് പറയുന്നത്. ഒന്ന് ആഹാരം, പിന്നെ യജ്ഞങ്ങള്, തപസ്, ദാനം. ഈ 4 കാര്യവും നമ്മളെ ഇതേപോലെ തന്നെ ത്രിഗുണങ്ങളായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അപ്പൊ ആദ്യം വരുന്ന ആഹാരത്തെ പറ്റി പറയുമ്പോൾ നമ്മളെ സാത്വികമായിട്ടുള്ള ആഹാരങ്ങൾ എന്ന് പറയുമ്പോൾ ദീർഘായുസ് കിട്ടുന്നതായിരിക്കണം, മനസ്സിനെ ശുദ്ധീകരിക്കുന്നതായിരിക്കണം, നമുക്ക് കായിക ബലം ഉണ്ടാവുന്നതായിരിക്കണം. ഈ 3 കാര്യത്തിനാണ് നമ്മൾ ഭക്ഷണം കഴിക്കുന്നത്. ഒന്ന് നമുക്ക് ആയുസ് കൂടുതൽ കിട്ടണം, പിന്നെ നമുക്ക് ബലം കിട്ടണം, കായിക ബലം കിട്ടണം, മനസ്സ് ശുദ്ധീകരിക്കണം. അപ്പൊ അതിനനുസരിച്ചുള്ള ആഹാര പദാർത്ഥങ്ങൾ നമ്മൾ സെലക്ട് ചെയ്തിരിക്കണം. അപ്പൊ അതിന് ഇൻഡയറക്റ്റ് ആയിട്ട് പറയുന്നത് പാലുൽപ്പന്നങ്ങൾ, അരി, ശർക്കര, ഗോതമ്പ്, പഴങ്ങൾ, പച്ചക്കറികൾ, ഇതൊക്കെയാണ് സാത്വികമായിട്ടുള്ള ആഹാരത്തിൽ വരുന്നത്. പിന്നെ വരുന്നത് രാജസീയമായിട്ടുള്ള സ്വഭാവം ഇതിൽ വരുമ്പോഴാണ് കയ്പ്, പുളിപ്പ്, ഉപ്പ്, രസം, കടുത്ത ചൂട്, ഇതൊക്കെ വരുമ്പോൾ ഇത് രാജസീയമായിട്ടുള്ള ആഹാരത്തിൽ വരും. പിന്നെ താമസികമായിട്ട് എന്ന് പറയുമ്പോൾ 3 മണിക്കൂറിന് മുന്നിൽ, നമ്മൾ 3 മണിക്കൂർ 30 മണിക്കൂറിന് മുന്നല്ല 300 മണിക്കൂറിന് മുന്നുള്ള ഭക്ഷണങ്ങളാണ് നമ്മൾ കഴിക്കുന്നത്. അപ്പൊ 3 മണിക്കൂറിന് മുന്നുള്ള പാകം ചെയ്തതും സ്വാദ് നഷ്ടപ്പെട്ടും ദുർഗന്ധമുള്ളതും ഉച്ചിഷ്ടവും തൊടാൻ കൊള്ളാത്തതും ഭക്ഷണങ്ങളാണ് താമസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നത്. അപ്പൊ അതാണ് അവർക്ക്. പിന്നെ മാംസം, മദ്യം തുടങ്ങിയ അങ്ങനത്തെ കാര്യങ്ങളും അവർക്ക് ഇഷ്ടപ്പെടും. അപ്പൊ ഇങ്ങനത്തെ ഒക്കെ നമ്മളെ കയ്യിൽ ഉണ്ടെങ്കിൽ പതുക്കെ നമ്മൾ ആ സാത്വിക ഗുണത്തിലുള്ള ഭക്ഷണങ്ങൾ കഴിച്ച് പതുക്കെ നമ്മൾ കൊണ്ടുവരണം.
ഒരു കാര്യം നമുക്ക് കിട്ടൂല അല്ലേ. അപ്പൊ നമ്മൾ അത് നമ്മളെ ഭക്തി പറയുന്നതും ഭക്തി പ്രാക്ടീസ് തന്നെയാണ്. നമ്മൾ പ്രാക്ടീസ് ചെയ്തേ നമ്മൾ ഇതിലേക്ക് കൊണ്ടുവരണം. പിന്നെ യജ്ഞങ്ങളെ പറ്റി പറയുമ്പോ, അതായത് പൂജാവിധികൾ എന്ന് പറയുമ്പോ അതിൽ തന്നെ 3 യജ്ഞങ്ങളുണ്ട്. ആദ്യത്തെ സാധ്യമായിട്ട് നമ്മളതിൽ പൂജ ചെയ്യുമ്പോഴും അതിൽ നിന്നൊരു ഫലം പ്രതീക്ഷിക്കാതെ ആയിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. അത് വളരെ ശ്രദ്ധയോട് ചെയ്യണം. പിന്നെ അത് വേദവിധി പ്രകാരമായിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. കർത്തവ്യബോധത്തോട്, കർത്തവ്യബോധം എന്ന് പറഞ്ഞാൽ അതെന്റെ ഡ്യൂട്ടിയാണ് എന്ന് മീൻസ് അത് ഞാൻ ചെയ്യണം, അങ്ങനത്തെ ചിന്താഗതിയിലായിരിക്കണം നമ്മൾ യജ്ഞങ്ങൾ ചെയ്യുന്നത്. ആ യജ്ഞത്തെയാണ് സാത്വികമായിട്ടുള്ള യജ്ഞങ്ങൾ എന്ന് പറഞ്ഞത്. അടുത്ത് എന്ന് പറഞ്ഞത് രജോ എന്ന് പറഞ്ഞത്. രജോയിൽ വരുമ്പോൾ എന്താണ്, എന്തെങ്കിലും ഭൗതിക ആഗ്രഹത്തിന് വേണ്ടി നമ്മൾ യജ്ഞങ്ങൾ ചെയ്യുക, അതൊക്കെ രജോ ഗുണത്തിലാണ് വരുന്നത്. ഗർവ് കാട്ടാനും എന്നൊക്കെ പറഞ്ഞ യജ്ഞങ്ങൾ ഒക്കെയും വരുന്നത് രജോ ഗുണത്തിൽ വരും. അടുത്ത് വരുന്നത് തമോ ഗുണത്തിൽ വരുമ്പോൾ വിധി പ്രകാരമല്ലാത്ത പൂജകൾ, യജ്ഞങ്ങൾ, പ്രസാദം വിതരണം ചെയ്യാതിരിക്കുക, അതേപോലെ തന്നെ മന്ത്രോച്ചാരം ചെയ്യാതിരിക്കുക, പൂജാരിക്ക് ദക്ഷിണ കൊടുക്കാതിരിക്കുക, ഇതൊക്കെ വരുമ്പോഴൊക്കെ തമോ ഗുണമുള്ള യജ്ഞങ്ങളായി മാറും. അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിൽ ഇതൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ലെങ്കിൽ, ഇത് ഏതെങ്കിലും ഒന്ന് മിസ്സായാൽ തന്നെ ആയ യജ്ഞം തമോ ഗുണത്തിലേക്ക് പോകും. അപ്പൊ 4 കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. പൂജ കാര്യങ്ങൾ ചെയ്യുമ്പോൾ വേദവിധിയായിരിക്കണം, പ്രസാദം വിതരണം ചെയ്തിരിക്കണം, അതായത് ഭഗവാന്റെ പ്രസാദം കിട്ടിക്കഴിഞ്ഞാൽ എല്ലാവർക്കും വിതരണം ചെയ്യാൻ നമുക്ക് മനസ്സ് കാട്ടിയിരിക്കണം, മന്ത്രോച്ചാരണം ചെയ്തിരിക്കണം, പൂജാരിക്ക് ദക്ഷിണ കൊടുത്തിരിക്കണം. ആ പൂജാരി എന്ന് പറയുമ്പോൾ തന്നെ സാധ്യ ഗുണമുള്ളവരായിരിക്കണം. കാരണം എന്നാല് അവർക്ക് പ്യൂരിറ്റി കിട്ടുള്ളൂ. അവരിന്ന് പൂജാരി നമുക്ക് പറയാം. ബ്രാഹ്മണർ എന്ന് പറയുമ്പോൾ ബ്രാഹ്മണന്റെ ക്വാളിറ്റി ഒക്കെ വരണം. അത് കാരണം കൊണ്ടാണ് പറയുന്നത്, ചൈതന്യ മഹാപ്രഭു പറഞ്ഞത് ഇതൊന്നും ഈ കലിയുഗത്തില് എളുപ്പമല്ല. അത് കാരണം കൊണ്ടാണ് നമ്മളോട് പറഞ്ഞത് ഏറ്റവും മിനിമം നമ്മൾ എന്താണ് ഭഗവാന്റെ നാമെങ്കിലും നമ്മൾ ജപിക്കണം എന്ന് പറയുന്നത്. ഹരേഷ്ണ ഇത്തരം പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ പറയാ, അല്ലെങ്കിൽ നമുക്ക് നിർത്താം. പറഞ്ഞ കേൾക്കുന്നുണ്ടോ ഹരേഷ്ണ? ഹരേ കൃഷ്ണ പ്രഭു, കേൾക്കുന്നുണ്ട് പ്രഭു. ഓക്കെ, എന്തെങ്കിലും സംശയം ഉണ്ടോ? എത്ര പറഞ്ഞു? ഓക്കെ അല്ലേ? നിർത്തിക്കോട്ടെ മാതാജി, സ്റ്റോപ്പ് ചെയ്തോട്ടെ. ഹരേ കൃഷ്ണ. ഓക്കെ, ഹരേഷ്ണ നാളെ ക്ലാസ് ഉണ്ടാവില്ല, മറ്റന്നാൾ ഉണ്ടാവുള്ളൂ ക്ലാസ്. ഹരേഷ്ണ പഞ്ചകൽപ്പതരിച്ച് പതിനാം പാവനെ വൈഷ്ണവേഭ്യം നമോ നമ അനന്തകോടി വൈഷ്ണവ ഭക്തർക്ക് ജയ പ്രഭാടിക്ക് ജയ ഗുരുദേവിക്ക് ജയ. ഹരേഷ്ണ എല്ലാവർക്കും പ്രണാമം. ഹരേഷ്ണ ഹരേഷ്ണ എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ.